ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഋഷി രാധാഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ 18 ദിവസ ഗീതാധ്യയനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधा कृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्णा करुणा सिन्धु दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലത്തെ അധ്യായം നമ്മൾ എന്താണ് പഠിച്ചത്? 7 അല്ലെ. അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? ജ്ഞാനവിജ്ഞാന യോഗം. അപ്പൊ ഭഗവാൻ അതിൽ തത് ശൃണു എന്ന് പറയുന്നു. എന്താണ് ഭഗവാൻ പറയുന്നത്? തത് ശൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറഞ്ഞു. പിന്നെ ഭഗവാന്റെ 3 വിസ്തരണങ്ങൾ, നമ്മൾ രൂപവിസ്തരണങ്ങൾ കണ്ടു. അതായത് പുരുഷ അവതാരങ്ങൾ ഏതൊക്കെയായിരുന്നു? കാരണോത്തര സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു. അതെ. അപ്പൊ നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാ രൂപത്തിൽ ആരാണ് ഇരിക്കുന്നത്? ഏത് വിഷ്ണുവാണ്? ക്ഷീരോദക സായി വിഷ്ണു. ക്ഷീരോദക സായി വിഷ്ണുവാണ് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നത്. പിന്നെ ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഒരു ഉപമ കൊടുത്തു പറഞ്ഞില്ലേ? എന്താണെന്ന് പറഞ്ഞത്? വ്യാപിച്ചിരിക്കുന്നു, സർവം എന്നിൽ കോർക്കപ്പെട്ടിരിക്കുന്നു. എനിക്ക് സമാനമായതോ ഉത്കൃഷ്ടമായതോ ഒന്നുമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ ഭഗവാന്റെ ഭിന്ന പ്രകൃതി 8 തരത്തിലുണ്ട്. ഏതൊക്കെയായിരുന്നു അത്? പഞ്ചഭൂതങ്ങളും മിഥ്യാഹങ്കാരം. അപ്പൊ ഇങ്ങനെ 8 ആണ് ഭഗവാന്റെ ഭിന്ന പ്രകൃതി പറഞ്ഞത് ഭഗവാൻ. പിന്നെ എന്താ പറഞ്ഞത്? ഭഗവാന് 4 തരം ആൾക്കാർ ഭഗവാന്റെ അടുത്തേക്ക് വരും, 4 തരം ആൾക്കാർ വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ 4 തരം വരുന്ന ആൾക്കാർ ആരൊക്കെയാണ്? ജ്ഞാനി. അപ്പൊ ദുഃഖിതന്റെ ഉദാഹരണം നമ്മൾ ആര് പറഞ്ഞു? ആരൊക്കെയാ പറഞ്ഞു? ദ്രൗപദി പറഞ്ഞു. പിന്നെ ധനകാംക്ഷിക്ക് ആര് പറഞ്ഞു? സുഗ്രീവൻ പറഞ്ഞു. പിന്നെ ജിജ്ഞാസുവിന് ആരാ പറഞ്ഞത് നമ്മള്? പരീക്ഷിത് മഹാരാജ്. പിന്നെ ശൗനക മുനികൾ, ആ വനത്തിലുണ്ടായിരുന്ന മുനികൾ ഉണ്ടല്ലോ, അത് ശൗനക മുനികൾ. പിന്നെ ജ്ഞാനിക്ക് ആരാ ഉദാഹരണം പറഞ്ഞത് നമ്മള്? ശുഗമഹർഷി ഉദാഹരണം. പിന്നെ 4 തരം ആൾക്കാർ ആരൊക്കെയാ വരില്ല എന്ന് പറഞ്ഞ ഭഗവാൻ? അസുര സ്വഭാവികൾ, അതായത് നിരീശ്വരവാദികൾ ഒക്കെ. ഇങ്ങനെ 4 തരം ആൾക്കാർ ഭഗവാൻ വരില്ല എന്ന് പറഞ്ഞു. പിന്നെ 23ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്ത് പറഞ്ഞു? ആരെയാണ് ദേവന്മാരെ ഉപാസിക്കുന്നത്? ആരാണ്? ദേവന്മാരെ ആദിക്കുന്നത് അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവും ഭഗവാൻ പറഞ്ഞു. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തിൽ 7:30 ഭഗവാൻ എന്താ പറയുന്നത്?
എന്നെ അറിയുകയും എപ്പോഴും എന്നെക്കുറിച്ചുള്ള ബോധം പുലർത്തുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വജ്ഞങ്ങളുടെയും നിരന്തരമായ ഭഗവാനാണ് ഞാൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ ഓക്കെ. അപ്പൊ 7ാമത്തെ അധ്യായം അതായിരുന്നു ജ്ഞാനവിജ്ഞാനം. അപ്പൊ ഇന്നത്തെ അധ്യായം 8ാമത്തെ അധ്യായം പരമപദ പ്രാപ്തി. അപ്പൊ എന്താ നമുക്ക് നോക്കുക പരമപദ പ്രാപ്തി എന്താ ഭഗവാൻ പറയുന്ന ഇതിലെന്ന്. അപ്പൊ ഇത് നമുക്ക് ഭക്തിയോഗത്തിലാണ്, 2ാമത്തെ അധ്യായമാണ് ഭക്തിയോഗത്തില്. അപ്പൊ ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ ധാമമാണ് ഈ പരമപദം എന്ന് പറയുന്നത്. എന്താണ്? ഭഗവാന്റെ ധാമം ഗോലോക വൃന്ദാവനം, അതാണ് പരമപദം. അപ്പൊ പരമപദ പ്രാപ്തി അത് എങ്ങനെയാണ് നമുക്ക് പ്രാപ്തമാകുന്നത്, പരമപദം എങ്ങനെയാണ് പ്രാപ്തമാകുന്നത് എന്ന് ഈ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു തരുന്നു. അപ്പൊ ഭഗവാനെ ഭക്തിയോടെ പ്രാപിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ത്രിഗുണങ്ങളെ നമുക്ക് മറികടക്കണം, എങ്കിലേ നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ലാസ്റ്റ് അധ്യായത്തിലെ എന്താണ് ലാസ്റ്റ് ശ്ലോകം എന്തായിരുന്നു? അതായത് സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പിച്ചമാം തേ വിദുർ യുക്തചേതസ. അതായത് എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർക്ക് എന്താണ് ഭൗതിക പ്രപഞ്ചങ്ങളുടെയും പിന്നെന്താ ഈ കാണുന്ന എല്ലാ ദേവന്മാരുടെയും എല്ലാ സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവാരാണ് ഭഗവാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആരാണോ സ്മരിക്കുന്നത് അവർക്ക് എന്താണ്? അവർക്ക് ഭഗവാനെ സ്മരിക്കും. അതെ, മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞു അല്ലെ. അപ്പൊ ഭഗവാനെ നമുക്ക് കൂടുതൽ മനസ്സിലാക്കും തോറും മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് ഒരു ഇഷ്ടം തോന്നുക, ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ നമുക്ക് എന്താ പറയാ ഏർപ്പെടാൻ സാധിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറഞ്ഞ പരമപദം എങ്ങനെയാണ് നമുക്ക് പ്രാപ്തമാകുന്നത്? അതായത് അചഞ്ചലമായ ഭക്തിയോടെ എന്നെ ഭജിക്കുന്നവൻ ത്രിഗുണങ്ങളെ മറികടന്ന് ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു. അപ്പൊ ആരാണോ ഭക്തി ചെയ്ത് അചഞ്ചലമായ എന്നുള്ള ഒരു വേർഡ് ഉപയോഗിക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ആ വ്യതിചലിക്കാതെ നമ്മൾ എന്നും നിരന്തരം അതാണ് നിത്യം പരിശീലനം എന്ന് ഭഗവാൻ പറഞ്ഞില്ലേ, അതുപോലെ അചഞ്ചലമായ ഭക്തി ചെയ്യണം നമ്മൾ. എങ്കിലേ അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ ത്രിഗുണങ്ങളെ നമുക്ക് മറികടക്കാൻ സാധിക്കുള്ളൂ. എന്നിട്ട് നമുക്ക് ആ ബ്രഹ്മഭാവത്തെ പ്രാപിക്കുവാൻ യോഗ്യനാകുന്നു എന്ന് ഭഗവാൻ പറയണം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇപ്പൊ ഇവിടെ എന്താണെന്നറിയോ? അർജുനൻ ഈ അധ്യായത്തിൽ 8 ചോദ്യങ്ങൾ ഭഗവാനോട് ചോദിക്കും. ആ 8 ചോദ്യങ്ങൾ നമുക്കിപ്പോ മനസ്സിലാക്കാം എന്തൊക്കെയാണ് അർജുനൻ ചോദിക്കുന്ന ആ 8 ചോദ്യങ്ങൾ. അർജുന ഉവാച കിം തദ് ബ്രഹ്മ കിം അധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം. മ്യൂട്ട് ചെയ്യണേ, എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. അതിദൈവം കിമുച്യത്തെ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്നും ദൈവമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവർ ആരാണ്? അതൊക്കെ എന്താണെന്ന് അപ്പൊ ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് 5 ക്വസ്റ്റ്യൻസ് ആണ് ഈ ശ്ലോകത്തില് അർജുനൻ ചോദിക്കുന്നത്. എന്താണ് 5? എന്താണ് ബ്രഹ്മ? ആദ്യത്തെ ചോദ്യം. 2ാമത്തെ ചോദ്യം അധ്യാത്മ എന്നാൽ എന്ത്? 3ാമത്തെ ചോദ്യം ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? 4ാമത്തെ ചോദ്യം ഭൗതിക പ്രപഞ്ചം എന്ന് എന്താണ് ഉദ്ദേശമാക്കുന്നത്? പിന്നെ ദേവന്മാർ ആരാണ് ദേവന്മാർ എന്ന് പറയുന്നവര് ആരാണെന്ന് ഭഗവാനോട് ചോദിക്കുന്നു. അടുത്ത ചോദ്യം എന്താണ്? ഹതിയജ്ഞഃ കഥം കോത്ര ഹതിയജ്ഞം കഥം കോത്ര ദേഹേസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം ജ്ഞേയോസി നിയതാത്മഭിഃ. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? വീണ്ടും 3 ക്വസ്റ്റ്യൻസ് ഇവിടെ ചോദിക്കുന്നു. എന്താണ്? ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെയാണ് കുടികൊള്ളുന്നത്? പിന്നെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ 8 ക്വസ്റ്റ്യൻസ് അല്ലെ. ആദ്യത്തെ ശ്ലോകത്തിൽ 5, പിന്നീട് 3. എന്താണ്? ഫസ്റ്റ് എന്താണ് ബ്രഹ്മ? അധ്യാത്മ എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചം എന്ത്? ദേവന്മാർ എന്ന് പറയപ്പെടുന്നവർ എന്താണ്? പിന്നെ യജ്ഞദേവത ആരാണ്? ഈ ശരീരത്തിൽ എങ്ങനെയാണ് കുടികൊള്ളുന്നത്? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയും? അപ്പൊ 8 ചോദ്യം. അതിന് ഉത്തരം ഭഗവാൻ ഇപ്പൊ കൊടുക്കാണ്. ശ്രീ ഭഗവാൻ ഉവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോധ്യാത്മ ഉച്യത്തെ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംഗിതഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയുമായ ആത്മാവത്രി ബ്രഹ്മം. ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മാവെന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇതിന് ആൻസർ കൊടുക്കാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻസിന്. എന്താണ് ഭഗവാൻ ഇവിടെ പറയുന്നത്? അതീന്ദ്രിയനും അവിനാശിയുമായ ആത്മാവാണ്
ബ്രഹ്മം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മാവ്. നമ്മൾ ദേഹി എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ആ ദേഹി, അതായത് ജീവാത്മാവിനെയാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയുന്നത്. പിന്നെ എന്താ ചോദിച്ചേ? അധ്യാത്മ എന്ന് പറഞ്ഞാൽ എന്ത് ചോദിച്ചു. അപ്പൊ രണ്ടാമത്തെ ആൻസർ എന്താ ഭഗവാൻ പറയുന്നത്? ആ ജീവാത്മാവിന്റെ ശാശ്വതമായ പ്രകൃതിയെ നമ്മൾ അധ്യാത്മ എന്ന് വിളിക്കുന്നു. എന്താണ്? ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മ. പിന്നെ എന്താണ് മൂന്നാമത്തെ ചോദിച്ചത്? ബ്രഹ്മം എന്താണ്? എന്ത്? അധ്യാത്മ എന്നത്. പിന്നെ ഫലോദിഷ്ട കർമ്മങ്ങൾ എന്താന്ന് ചോദിച്ചു. അപ്പൊ എന്താണ്? ഭൗതിക ശരീരം നിലനിർത്താൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ഈ കാണുന്ന ഭൗതിക ശരീരം നിലനിർത്താനും പിന്നെ വികാസത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാമ്യ കർമ്മങ്ങള്, അതിനെന്താ നമ്മൾ പറയുന്നത്? ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറയുന്നു. അതാണ് ഭഗവാൻ പറഞ്ഞു കൊടുത്തത്. അപ്പൊ എന്താണ്? നമ്മുടെ ഈ ശരീരത്തെ നിലനിർത്താന് അല്ലെങ്കിൽ വികാസത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതെന്താണ്? കാമ്യ കർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങളാവുന്നു. പിന്നെ വീണ്ടും ചോദിച്ചത് അധിഭൂതം എന്ന് പറഞ്ഞാൽ എന്ത്? അതൊക്കെയാണ് ഇപ്പൊ വീണ്ടും ചോദിച്ചത് അല്ലെ? അപ്പൊ അധിഭൂതത്തിനുള്ള ആൻസർ ഭഗവാൻ കൊടുക്കാണ്. അധിഭൂതം ക്ഷരോഭാവ പുരുഷശ്ചാതി ദൈവതം അധിയജ്ഞോ അഹമേവാത്ര ദേഹേ ദേഹഭൃതാംബര. ശരീരം കൈകൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അധിഭൂതം. അതായത് പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുളുന്ന പരമാത്മാവായ ഞാൻ, അതായത് കൃഷ്ണൻ, അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. അപ്പൊ വീണ്ടും ചോദിക്കാൻ എന്തൊക്കെ ചോദിച്ചു വീണ്ടും? അപ്പൊ ഇന്ദ്രിയങ്ങൾ, ഇപ്പൊ ഭൗതിക പ്രകൃതി എന്താന്ന് ചോദിച്ചു അല്ലെ? ഭൗതിക പ്രകൃതി എന്താന്ന്? പ്രത്യക്ഷ പ്രപഞ്ചം. അതായത് നമ്മൾ ഈ കാണുന്ന പ്രത്യക്ഷ പ്രപഞ്ചം എന്താണ്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ആ ഭൗതിക പ്രപഞ്ചം അല്ലെങ്കിൽ ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ പ്രത്യക്ഷ പ്രപഞ്ചം എന്താകുന്നു? അതിഭൂതം. അപ്പൊ അതിഭൂതം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പ്രത്യക്ഷ പ്രപഞ്ചം, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തെ നമ്മൾ അതിഭൂതം എന്ന് പറയുന്നു. പിന്നെ അതിദൈവം എന്താ ചോദിച്ചു അല്ലെ? അപ്പൊ അതിന് സൂര്യൻ, ചന്ദ്രൻ, ദേവന്മാരെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. അത് നമുക്ക് വിശ്വരൂപം ഒരു അധ്യായമായിട്ട് വരുന്നുണ്ട്, 11ാമത്തെ അധ്യായം. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കൂടുതലും. അപ്പൊ അതിദൈവം എന്ന് പറഞ്ഞാൽ എന്താണ്? സൂര്യനും ചന്ദ്രനും ദേവന്മാരെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ്. അത് പ്രപഞ്ചം മുഴുവനും നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ് നമ്മൾ പറയുന്നത് അതിദൈവം. പിന്നീട് എന്താ ചോദിച്ചാൽ ലാസ്റ്റ് അതിയജ്ഞം ആരാണെന്ന് ചോദിച്ചു അല്ലെ? അപ്പൊ അതിയജ്ഞം എന്ന് പറഞ്ഞാൽ ആരാണ്? അത് ഭഗവാൻ പറയുന്നു, ഈ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാഭാവത്തിൽ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന ആ ഞാൻ തന്നെയാണ് അതിയജ്ഞം. അപ്പൊ അതിയജ്ഞം ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ നമുക്ക് ചിത്രത്തിൽ കാണുന്നില്ലേ? 4 കൈകളോട് കൂടിയിട്ടുള്ള ചതുർഭുജാധാരിയായിട്ട് ആ കൃഷ്ണനാണ് എല്ലാവരുടെയും ഹൃദയത്തില് പരമാത്മാ രൂപത്തിലുള്ളത്. അപ്പൊ അതാണ് അതിയജ്ഞം. എല്ലാവരുടെ ഹൃദയത്തിലുള്ള പരമാത്മാഭാവത്തിലുള്ള ഭഗവാൻ തന്നെ അതിയജ്ഞം. എന്നിട്ട് എന്ത് ചോദിച്ചു? അതാണ് ചോദിച്ചത്. രണ്ടാമത്തെ ചോദിച്ചത് എന്താണ്? അതിയജ്ഞം ആരാണ്? അത് എങ്ങനെ കുടികൊള്ളുന്നു? അപ്പൊ അതിയജ്ഞം ഭഗവാൻ കൃഷ്ണൻ തന്നെ. അത് എങ്ങനെ കുടികൊള്ളുന്നു എന്ന് പറഞ്ഞാല് എല്ലാവരുടെ ഹൃദയത്തിൽ ഭഗവാനായിട്ട് കുടികൊള്ളുന്നു. പിന്നെ ലാസ്റ്റ് ചോദ്യം എന്തായിരുന്നു? ഈ മരണസമയത്ത് എങ്ങനെയാണ് അങ്ങയെ പ്രാപിക്കാൻ കഴിയുക, എങ്ങനെയാണ് അങ്ങയെ അറിയാൻ കഴിയാന്ന് ചോദിച്ചു. അതിനുള്ള ആൻസർ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മൾ ഇത്ര മനസ്സിലാക്കണം. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അതെന്താണ്? ജീവാത്മാവ്. അധ്യാത്മ എന്ന് പറഞ്ഞാൽ ജീവാത്മാവിന്റെ ശാശ്വത പ്രകൃതിയാണ്. അതിഭൂതം എന്ന് പറയുന്നത് നമ്മൾ കാണുന്ന ഈ പ്രത്യക്ഷ പ്രപഞ്ചം, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന പ്രത്യക്ഷ പ്രപഞ്ചമാണ് അതിഭൂതം. പിന്നെ പിന്നെ പറയാ കാമ്യ കർമ്മങ്ങൾ എന്താന്ന് ചോദിച്ചു അല്ലെ? ഫലോദിഷ്ട കർമ്മങ്ങൾ എന്താ ചോദിച്ചു. അതായത് നമ്മുടെ ശരീരത്തിന്റെ വികാസത്തിനും ശരീരത്തിനെ നിലനിർത്താൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ അല്ലെങ്കിൽ ഫലോദിഷ്ട കർമ്മങ്ങൾ. അതിഭൂതം എന്ന് പറഞ്ഞ പ്രത്യക്ഷ പ്രപഞ്ചം. പിന്നെ എന്താ പറഞ്ഞ അതിയജ്ഞ, അത് സ്വയം ഭഗവാൻ തന്നെ. അതിദൈവമാരാണ്? സൂര്യൻ, ചന്ദ്രൻ, ദേവന്മാരെയൊക്കെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിദൈവം. അപ്പൊ അതിയജ്ഞം ഭഗവാൻ തന്നെയാണ്. എങ്ങനെ കുടികൊള്ളുന്നു? എല്ലാ ഹൃദയത്തിലും പരമാത്മാഭാവത്തിൽ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് നമ്മുടെ ആത്മാവിനെ കാണാൻ പറ്റില്ല. കാരണം ഭഗവാൻ പറഞ്ഞില്ലേ അവിനാശിയാണ്. അത് അവിനാശിയാണ്, അത് അതീന്ദ്രിയനാണ്. ആത്മാവ്, ജീവാത്മാവ്. അതുകൊണ്ട് അത് ബ്രഹ്മം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് സാധാരണയായിട്ട് അതിനെ കാണാൻ കഴിയില്ല. അപ്പൊ ഈ ആത്മാവിന്റെ സൈസ് എന്താ? നമ്മൾ നേരത്തെ അദ്ദേഹത്തിൽ ഞാൻ പറഞ്ഞിരുന്നു. ആത്മാവിന്റെ സൈസ്, അതായത് നമ്മുടെ തലമുടി, അതായത് നമ്മുടെ തലമുടിയുടെ ആ തലനാരിഴയുടെ ഒരു നമ്മുടെ അറ്റം എടുത്ത് നമ്മൾ 1000 ഭാഗങ്ങളായിട്ട് നമ്മൾ അത് എന്താ പറയാ 1000 ഭാഗങ്ങളാക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗമാണ് ആത്മാവിന്റെ വലുപ്പം. അതായത് ആത്മാവിന്റെ വലുപ്പം എന്താണ്? തലനാരിഴയുടെ 1000 ഭാഗങ്ങളാക്കുമ്പോൾ അറ്റം എടുത്തിട്ട് നമ്മൾ തുമ്പിനെ 1000 ഭാഗമാക്കുമ്പോൾ ആ ഒരു ഭാഗമാണ് നമ്മുടെ ആത്മാവിന്റെ സൈസ്. അതാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് എന്താ പറയാ ബ്രഹ്മം എന്ന് പറയുന്നു. അപ്പൊ ലാസ്റ്റ് ചോദ്യത്തിനുള്ള ഉത്തരം ഭഗവാൻ ഇവിടെ ഇതിൽ കൊടുക്കുകയാണ്. എന്താണ് ലാസ്റ്റ് ചോദ്യം ഉണ്ടായിരുന്നേ? അങ്ങയെ മരിക്കാൻ നേരത്ത് എന്താ പറയാ മരണസമയത്ത് അങ്ങയെ
എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അറിയാൻ കഴിയുന്നത്? അപ്പൊ ഭഗവാൻ ഉത്തരം കൊടുക്കുകയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. 5, 6, 7 ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകങ്ങളാണ്. അന്തകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം യഹ് പ്രയാതി സമദ്ഭാവം യാതി നാസ്ത്യത്ര സംശയഃ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എന്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കും എന്നതിന് സംശയമില്ല. ഇപ്പൊ ഭഗവാൻ ആൻസർ കൊടുക്കാണ്. കളേവരം എന്ന് പറഞ്ഞാൽ ദേഹം, നമ്മുടെ ഈ ശരീരം. അപ്പൊ അന്തകാല എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണസമയത്ത് ആരാണോ ഈ ദേഹം എങ്ങനെ ത്യാഗം ചെയ്യണം? നമ്മൾ ഭഗവാന്റെ സ്മരണയിൽ മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ആരാണോ ത്യാഗം ചെയ്യുന്നത് അവരെന്നെ പ്രാപിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ നമുക്ക് അങ്ങനെ പറ്റുമോ? മരണസമയത്തിൽ നമുക്ക് ഭഗവാനെ ഓർക്കാൻ പറ്റുമോ? നമ്മൾ വിചാരിക്കും സാരമില്ല, മരണസമയത്തല്ലേ നമ്മൾ ഓർക്കാം, ഭഗവാന്റെ കുറച്ചൊക്കെ പൂജ ചെയ്തിട്ടുണ്ട്, അമ്പലത്തിൽ പോയിട്ടുണ്ട്, നമുക്ക് ഓർക്കാൻ പറ്റും എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയല്ല അത്. കാരണം നിരന്തരം അതാണ് ഭഗവാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണ്? അചഞ്ചലമായിട്ട്, അതായത് നമുക്ക് നിർത്താതെ ഭഗവാനെ ഓർത്തിരിക്കണം എല്ലാ കാലത്തും. അപ്പൊ മാത്രമേ നമുക്ക് മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ പറ്റൂ. ഇതാരാണ് ചിത്രത്തിലുള്ളത്? ഭീഷ്മദേവനാണ്. അപ്പൊ ഭീഷ്മദേവൻ മരണശയ്യയിൽ കടക്കുമ്പോൾ ആരെയാണ് ഓർത്തത്? ഭഗവാനെ ഓർത്തുകൊണ്ടാണ് ശരീരം ദേഹത്യാഗം ചെയ്തത്. അപ്പൊ ഭീഷ്മദേവൻ എന്തായി? ഭഗവാന്റെ ആ പരമപദം പ്രാപിക്കാൻ സാധിച്ചു. അപ്പൊ നമുക്ക് അങ്ങനെ പറ്റുമോ? നമുക്ക് അങ്ങനെ പറ്റില്ല. കാരണം നമുക്ക് എന്താണ് ചിന്തകൾ? ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ്. വീട്, കുഞ്ഞുങ്ങള്, നമുക്ക് ജോലി, മറ്റതും അങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ, ഭൗതികമായിട്ടുള്ള ലൗകികമായിട്ടുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും. പക്ഷെ നമുക്ക് എങ്ങനെയാ ഭഗവാനെ ഓർമ്മ വരിക? നമ്മുടെ മരണസമയത്ത് ആരോ ഓർമ്മ വരിക? ഒന്നുകിൽ നമ്മുടെ കുട്ടികളായിരിക്കും, ഭർത്താവായിരിക്കും, അച്ഛനമ്മയായിരിക്കും, സഹോദരങ്ങളായിരിക്കും, നമ്മുടെ സുഹൃത്തുക്കൾ, ഇങ്ങനെയൊക്കെയുള്ളവരാണ് നമുക്ക് ഓർമ്മ വരിക. അല്ലെങ്കിൽ കുറെ ചിന്തകളായിരിക്കും. ഞാൻ ആ സ്വപ്നം ഉണ്ടായിരുന്നു, ബാക്കിയുണ്ടായിരുന്നു, അത് ഞാൻ സാധിക്കാൻ പറ്റിയില്ല, ഇങ്ങനെയുള്ള ചിന്തകളായിരിക്കും നമ്മുടെയൊക്കെ മനസ്സിൽ. അപ്പൊ എങ്ങനെയാ ഭഗവാന്റെ സ്മരണം ഉണ്ടാവുക? പറ്റില്ല. അതിനെന്താ വേണ്ടേ? നമുക്ക് നിരന്തരം നമ്മൾ പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. എന്നും എന്നും ഭഗവാനെ ഓർക്കുമ്പോൾ അതിനുള്ള ഒറ്റ വഴി എന്താണ്? ആ നാമജപം. ഹരിനാമം ജപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഭഗവത് സ്മരണം മരണസമയത്ത് ഉണ്ടായിരിക്കും. കാരണം എന്താ വെച്ചാൽ അവരുടെ നാവിൻ തുമ്പിൽ നാവിന്മേൽ എന്താണ്? എപ്പോഴും ഭഗവാൻ എന്താ പറയാ, നൃത്തമാടുകയാണ്. അതായത് എപ്പോഴും നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താണ്? അത് സ്വാഭാവികമായിട്ടും നമ്മുടെ മരണസമയത്ത് ഭഗവാൻ ഓർമ്മ വരും. ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുട്ടി ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യാ? ബോർഡ് എക്സാം എന്ന് നമുക്കറിയാം. അപ്പൊ നമ്മൾ തുടക്കത്തിലേ പറയൂ അല്ലെ, ഇപ്പൊ ഇരുന്ന് പഠിച്ചാലേ നിനക്ക് എക്സാമിന് നല്ല മാർക്ക് വാങ്ങാൻ പറ്റുള്ളൂ എന്ന് പറയും. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പൊ എക്സാമിന് പഠിച്ചാൽ പോരെ അല്ലെ? എക്സാമിന്റെ തലേദിവസം ഇരുന്ന് പഠിക്കാൻ പറ്റുമോ? പറ്റില്ല. നമുക്കറിയാം ഭൗതികമായിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടി നമ്മൾ എത്രയൊക്കെ അധികം മുൻതൂക്കം കൊടുക്കുന്നു അല്ലെ? അതേപോലെയല്ലേ ആധ്യാത്മിക കാര്യം? ഭഗവാന്റെ കാര്യം അത്ര എളുപ്പമാണോ? ഒരു എക്സാം പാസ്സാവണമെങ്കിൽ നമ്മൾ ഒരു വർഷം മുഴുവനും പഠിക്കണം അല്ലെ? ആ കുഞ്ഞിനെ നമ്മൾ സ്പെഷ്യൽ ക്ലാസ്സിലിടുന്നു, ആ ട്യൂഷനിലിടുന്നു, എന്നിട്ട് നമ്മളെന്താ പറയാ, ആ കുഞ്ഞിന്റെ പിന്നാലെ തന്നെ നിൽക്കും അല്ലെ? പഠിക്കേ എന്നും പറഞ്ഞ് നമ്മൾ പിന്നാലെ നിൽക്കും. എന്തുകൊണ്ടാണ്? ആ ബോർഡ് എക്സാമിൽ നല്ല മാർക്ക് വാങ്ങണം. കാരണം ഇപ്പൊ പഠിച്ചാലേ അപ്പൊ എഴുതാൻ പറ്റുള്ളൂ. അതേപോലെ നമ്മുടെ ജീവിതമാകുന്നതും ഒരു എക്സാം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ എക്സാം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ മരണമാണ്. നമ്മുടെ മരണസമയത്ത് ഭഗവാനെ ഓർമ്മ വരണമെങ്കിൽ ഇപ്പൊ നമ്മുടെ സ്റ്റഡി പീരിയഡ് ആണ്. എന്താണ്? ഇപ്പൊ നമ്മുടെ ആ ജീവിതം എന്താണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്? ഇത് നമ്മുടെ എക്സാമിന് പഠിക്കാനുള്ള പ്രിപ്പറേഷൻ ആണ്. അതായത് സ്റ്റഡി പീരിയഡ് ആണ്. ഇപ്പൊ നമ്മൾ പഠിക്കണം, ഇപ്പൊ നമ്മൾ നാമം ജപിക്കണം, എങ്കിൽ നമ്മുടെ എക്സാം നമ്മൾ പാസ്സാകാൻ പറ്റും. ആ മരണം എന്നുള്ള ആ എക്സാമിനെ പാസ്സാവണമെങ്കിൽ നമ്മളിപ്പോ നാമം ജപിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ സമയത്ത് പഠിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ സമയത്ത് എക്സാമിൽ പാസ്സാകാൻ പറ്റുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. കൃഷ്ണൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണ്? മൂഢോയം നാഭിജാനാതി യോഗമായ സമാവൃത. അതായത് കഴിഞ്ഞ അധ്യായത്തിൽ ഭഗവാൻ പറഞ്ഞു 25ാം ശ്ലോകത്തില്, മൂഢോയം, അതായത് വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റില്ല. കാര്യം എന്താണ്? അത് ഭഗവാന്റെ അന്തരംഗ ശക്തിയായ യോഗമായ, ഭഗവാന്റെ 2 ശക്തികളുണ്ട്. അന്തരംഗ ശക്തി രാധാറാണി, യോഗമായ എന്ന് പറയും. ബഹിരംഗ ശക്തി അതായത് മായാദേവി, ദുർഗാദേവി എന്ന് പറയും, മായാശക്തി. അതാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിനെ എന്താ പറയുക, നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് സൂപ്പർവൈസർ എന്ന് നമ്മൾ പറയില്ലേ, മേൽനോട്ടം നടത്തുന്ന ആരാണ്? ഭഗവാന്റെ മായാശക്തിയാണ്, മായാദേവി, അതായത് ദുർഗാദേവി. അപ്പോ ഭഗവാന്റെ അന്തരംഗ ശക്തി എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഇന്നലെ പറഞ്ഞു, കർട്ടൻ ആണ് അത്. നമുക്കൊരു കർട്ടൻ പോലെയാണ്. ഭഗവാൻ പിന്നിലുണ്ട്, പക്ഷെ നമുക്കത് കാണില്ല. കാരണം എന്താ വെച്ചാൽ കർട്ടൻ ഉണ്ട്, മായ എന്നുള്ള യോഗമായയുടെ കർട്ടൻ ആണ്. അപ്പൊ എന്താ പറയാ, ഭഗവാൻ പറഞ്ഞ മൂഢോയം നാഭിജാനാതി, വിഡ്ഢികൾക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയില്ല, ഞാൻ ഉണ്ട് എന്നുള്ളത് അവർക്ക് സത്യം മനസ്സിലാകില്ല. പക്ഷെ എങ്ങനെയാണ് മനസ്സിലാകുന്നത്? ഭഗവാനെ
ഭക്തി കൊണ്ട് മാത്രം നമ്മൾ അചഞ്ചലമായ ആ നിരന്തരം പരിശീലനം ചെയ്യുമ്പോൾ ഹരിനാമം, കലിയുഗ ധർമ്മമായ ഹരിനാമം എപ്പോഴും ഉച്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് ഈ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത് ഭഗവാൻ സ്വയം നമുക്ക് ആ കരുണ നൽകും. എങ്ങനെയാണ് ഭഗവാനെ നമുക്ക് പ്രാപിക്കേണ്ടതെന്ന് അത് ഭഗവാൻ മനസ്സിലാക്കി തരും. അപ്പൊ നമ്മൾ അല്ലെ, ജീവിതം മുഴുവനും നമ്മൾ എന്താ പറയാ, ലൗകികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഭക്തിയുത സേവനം ഒന്നും ചെയ്യാതെ തന്നെ ലാസ്റ്റ് ഞാൻ ഭഗവാനെ ഓർക്കാം എന്ന് പറയുമ്പോൾ എങ്ങനെ നടക്കാനാ? അല്ലെ, ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഒരു ദിവസത്തിന് എന്താ പറയാ, ദിവസത്തിൽ ഒരിക്കൽ നമ്മൾ അമ്പലത്തിൽ പോണതോ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ അമ്പലത്തിൽ പോണതോ അതല്ല. ഭക്തിയുത സേവനം നിരന്തരം നടക്കണം. അതെന്താണത്? ഞാൻ പറഞ്ഞു, ഭക്തിയുത സേവനം എന്താണ്? 9 തരത്തിലുണ്ടല്ലോ. ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. ഈ 9 രീതിയിൽ ഏതെങ്കിലും ഒരു രീതി നമ്മൾ നിത്യേന പാലിക്കണം. അതുകൊണ്ടാണ് ഹരിനാമം തന്നിട്ടുള്ളത്. അതെന്താണ്? അത് കീർത്തനമാണ്. അതിൽ രണ്ടും നടക്കും, ശ്രവണം നടക്കും, കീർത്തനം നടക്കും. അപ്പൊ ഹരിനാമം ചെയ്യുമ്പോൾ തന്നെ കലിയുഗ ധർമ്മം നമ്മൾ ചെയ്യാണ്. അപ്പൊ മാത്രമേ നമുക്കൊരു എന്താ പറയുക, ഒരു രക്ഷയുള്ളൂ. അല്ലാതെ കലിയുഗത്തിൽ വേറെ ഒന്നും ഇല്ല. അപ്പൊ നാമജപം അത്യന്ത അപേക്ഷിതമാണ് കലിയുഗത്തില്. വേറെ ഒരു രീതിയിലും നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ പറ്റില്ല. മരണത്തിൽ നമുക്ക് ഭഗവാനെ ഓർത്തെടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ഈ ഭക്തി ചെയ്യുമ്പോൾ എന്താണ്, ഒരുപാട് നമുക്ക് തടസ്സങ്ങളൊക്കെ വരും. അതിപ്പോ നമുക്ക് നോക്കാം, എന്താ പറയുന്നത്, കൃഷ്ണാവബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവർ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈകൊള്ളുന്നു. ആരാണോ എന്തിനുകൊണ്ട് നമ്മൾ അവബോധം എന്ന് പറയുന്നത്? നമ്മുടെ അവബോധത്തിൽ വേണ്ടാത്ത ഒരുപാട് ചിന്തകളുണ്ട് അല്ലെ, വേണ്ടാത്ത ആവശ്യമില്ലാത്ത കുറെ കാര്യങ്ങൾ ഉണ്ടാവും. പഴയ കാര്യങ്ങൾ, നമുക്ക് മറക്കാനേ പറ്റാത്ത കാര്യങ്ങൾ ഉണ്ടാവും. പിന്നെ ഫ്യൂച്ചറിനെ കുറിച്ച്, ഭാവിയെ കുറിച്ചുള്ള ചിന്തകൾ ഉണ്ടായിരിക്കും. പക്ഷെ ഇതൊക്കെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ അവബോധത്തിൽ എന്താണ് വേണ്ടത്? ഭഗവാൻ. അവബോധത്തിൽ ഭഗവാൻ ആകുമ്പോൾ മാത്രമാണ് ഭഗവാനെ നമുക്ക് പ്രാപിക്കാൻ പറ്റുള്ളൂ. പരമപാവനമാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം ബോധത്തോടെ ഇരിക്കുന്നവരും പാവനരത്രേ. ആരാണോ എപ്പോഴും കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്നത് അവരും പാവനമാണ്. കാരണം അവരെന്താണ് ചെയ്യുന്നത്? ഭഗവാനെ ഓർക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. അപ്പൊ സ്മരണം എപ്പോഴും വിഷ്ണു സ്മരണം. നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ എന്താണോ ക്ലാസ്സിൽ കേൾക്കുന്നത്, നമ്മൾ എന്താണോ പുസ്തകത്തിൽ വായിക്കുന്നത്, മനസ്സിലായില്ലെങ്കിലും വേണ്ടില്ല, നമുക്ക് വായിച്ചുകൊണ്ടിരിക്കുക. അതൊരു സേവനം തന്നെയാണ്. നമ്മുടെ ബുദ്ധി കൊണ്ട് നമ്മൾ സേവനം ചെയ്യാണ് ഭഗവാനെ. അതേപോലെ നമ്മുടെ ആ മനസ്സുകൊണ്ട് നമ്മൾ ഓർക്കുമ്പോൾ എന്താണ്? അതും ഒരു സേവനമാണ്. ചെവി കൊണ്ട് എന്താ നമ്മൾ ചെയ്യുന്നത്? ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുന്നു, അതും ഒരു സേവനം തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഭഗവാന്റെ സേവനം. അപ്പൊ അങ്ങനെ നമ്മൾ സ്മരണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാവബോധം പോരാതെ ഒരു ജീവന് പവിത്രത ഇല്ലാത്തതുകൊണ്ട് കൃഷ്ണസ്മരണ സാധ്യവുമാവുന്നില്ല. അപ്പൊ എങ്ങനെയാണ് നമുക്ക് പവിത്രത? എങ്ങനെ വരെ? ഭഗവാൻ പറഞ്ഞില്ലേ, എപ്പോഴും ഭഗവാനെ തന്നെ ഓർത്തുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ എന്റെ ഒരു കടമയാണ്, ധർമ്മം, ഞാൻ ഈ കടമകൾ നിർവഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് ആ നിയത കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്? നമ്മൾ പവിത്രീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഹരിനാമം ചെയ്യുമ്പോൾ എന്താണ്? നമ്മുടെ ശരീരം മാത്രമല്ല, നമ്മുടെ മനസ്സ്, നമ്മുടെ ആത്മാവ് എല്ലാം ശുദ്ധീകരിക്കപ്പെടുകയാണ്. അങ്ങനെ നമ്മൾ പവിത്രമാകും. അതുകൊണ്ടാണ് പറയുന്നത്, ആരാണോ ഭക്തിപൂർവ്വ സേവനത്തിലൂടെ ഏർപ്പെടാതിരിക്കുന്നത് അവരൊരിക്കലും പവിത്രമല്ല. അങ്ങനെ പവിത്രമല്ലാത്തവർക്ക് എങ്ങനെയാണ് ഭഗവാന്റെ സ്മരണം ഉണ്ടാകുന്നത്? മരണസമയത്ത് ഉണ്ടാകുന്നില്ല. അത് ഭഗവാൻ കൊടുക്കില്ല. അതുകൊണ്ട് നമ്മൾ പറയില്ലേ, ഇപ്പോ ജീവിതകാലം മുഴുവൻ നമ്മൾ നമ്മൾ എൻജോയ് ചെയ്തിട്ട് ലാസ്റ്റിൽ മരണസമയത്ത് ഞാൻ ഭഗവാനെ ഓർക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെ നടക്കാനാ? ഭഗവാൻ പറഞ്ഞിട്ടില്ലേ, യഥാമാം പ്രപദ്യന്തെ താം സദൈവ ഭജാമ്യഹം. നമ്മൾ എങ്ങനെയാണോ ഭഗവാനെ ആരാധിക്കുന്നത് അതനുസരിച്ച് ഭഗവാൻ ശരണം പ്രാപിക്കുന്നത്, അതനുസരിച്ച് ഭഗവാൻ നമുക്ക് ഓർമ്മയായിട്ട് നമ്മുടെ മരണസമയത്ത് ഭഗവാൻ നമ്മുടെ അടുത്തേക്ക് എത്തും. നല്ല ഞാൻ പറഞ്ഞില്ലേ, അതേപോലെ. അപ്പൊ അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ കൃഷ്ണാവബോധം ശീലിക്കണം. നമുക്ക് ധ്രുവ മഹാരാജാവായിക്കോട്ടെ, പ്രഹ്ലാദ മഹാരാജാവായിക്കോട്ടെ, അവർക്ക് 5 വയസ്സിന്റെ കുഞ്ഞുങ്ങളാണ്. അപ്പൊ എന്താ ഇവരൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്? ഭാഗവതത്തിൽ ഒരുപാട് കഥകളുണ്ട്. എന്തിനാണ് നമ്മൾ ഭാഗവതം കേൾക്കണം എന്ന് പറയുന്നത്, ഭഗവത്ഗീത മനസ്സിലാക്കണം എന്ന് പറയുന്നത് വെച്ചാൽ ഇതൊക്കെ നമുക്ക് പഠിപ്പിച്ചു തരാണ് എങ്ങനെ ആയിരിക്കണം ഒരു മനുഷ്യ ജീവിതം. അല്ലാതെ നമ്മളും പക്ഷി മൃഗാദികളെ പോലെ ജീവിക്കാൻ വന്നവരല്ല ഇവിടെ. കാരണം ഭഗവാൻ നമുക്ക് ഒരുപാട് ബുദ്ധിശക്തി തന്നിട്ടുണ്ട്. അത് നമ്മൾ നേരെ എന്താ പറയാ, ശരിയായ രീതിയിൽ നമ്മൾ ഉപയോഗിക്കണം. അല്ലെങ്കിൽ നമുക്ക് ഒരു എവിടെയാ വ്യത്യാസം ഉണ്ടാവുക? ആ ബുദ്ധിശക്തി വെച്ച് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കണം. അപ്പൊ അവരൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന എന്താണ്? എത്രയും നേരത്തെ തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റുമോ ഭക്തി, അത്രയും നേരത്തെ നമ്മൾ തുടങ്ങിയിരിക്കണം. അപ്പൊ അങ്ങനെയാണ് പറയുന്നത്, നിര്യാണ വേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതവുമാണ് താനും. അപ്പോ നമ്മുടെ ആ മരണസമയത്തിൽ ഭഗവാനെ ഓർമ്മ വരണമെങ്കിൽ നമുക്ക് ഈ ഹരിനാമ ജപം വളരെ ആവശ്യമാണ്. എന്താണത്? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ
രാമ രാമ ഹരേ ഹരേ എന്നുള്ള വാക്ക് നമ്മൾ എപ്പോഴും ഉരുവിട്ടുകൊണ്ടേ ഇരിക്കണം. അപ്പൊ ഒരുപാട് തടസ്സങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരിക്കും. എന്താണ്, നമുക്ക് ജീവിതത്തിൽ എപ്പോഴാണോ നമ്മൾ ഭക്തി തുടങ്ങണം എന്ന് ചിന്തിക്കുക, അപ്പൊ നമുക്ക് ഒരുപാട് വിഘ്നങ്ങൾ വരും, ഒരുപാട് തടസ്സങ്ങൾ. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്? നമ്മൾ പറഞ്ഞു, ഈ ഭൗതിക പ്രപഞ്ചം ആരുടെ നിരീക്ഷണത്തിലാണ്? മായാദേവി, അതായത് ദുർഗാദേവി, ഭഗവാന്റെ ശക്തിയാണ്, ബഹിരംഗ ശക്തിയാണ്. അപ്പൊ ആ ദേവിയുടെ കൺട്രോളിലാണ് ഇതൊക്കെ, ദുർഗാദേവിയുടെ നിരീക്ഷണത്തിലാണ് നമ്മൾ എല്ലാവരും. അപ്പൊ CCTV എന്ന് പറയില്ലേ, അതുപോലെ. അപ്പൊ ആ നിരീക്ഷണത്തിലാണ് നമ്മളൊക്കെ. അപ്പൊ 3 ഗുണങ്ങളും ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മളിവിടെ ഏത് ഗുണത്തിലാണോ അതേ സ്വഭാവമായിരിക്കും നമുക്ക്. സത്വഗുണമാണെങ്കിൽ സത്വഗുണത്തിലെ സ്വഭാവമാണ് നമ്മൾ കാണിക്കുക. തമോ ഗുണമാണെങ്കിൽ നമ്മൾ അത്രയും തമോ ഗുണത്തിലുള്ള സ്വഭാവം. നമുക്ക് എന്താ പറയാ, ഒരു അധ്യായം തന്നെ വരുന്നുണ്ട് ഗുണങ്ങളുടെ. അപ്പൊ നമുക്ക് ശരിക്കും മനസ്സിലാക്കാം നമ്മൾ ഏത് സ്വഭാവത്തിലാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഏത് സ്വഭാവത്തിലാണ്, എങ്ങനെയാണ് കർമ്മം ചെയ്യുന്നത്. പക്ഷെ എപ്പോഴാണോ നമുക്കൊരു ഭാഗ്യം ലഭിച്ച് മുൻജന്മ സുഹൃതം കൊണ്ട് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാനും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒരു അവസരം കിട്ടുന്നത്, നമ്മൾ എന്താ പറയാ, ഭക്തി തുടങ്ങണം, ഭക്തി ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നമ്മൾ അതൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ എന്താണ്, ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് വിഘ്നങ്ങൾ ഉണ്ടായിരിക്കും, നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥകൾ ഉണ്ടായിരിക്കാം. പക്ഷെ ഇതൊന്നും നമ്മൾ കാര്യമാക്കാൻ പാടില്ല. എന്താണ് നമുക്ക് വേണ്ടത്? എന്താണ്? ഭഗവാൻ. അപ്പൊ എന്താണ് ഇങ്ങനെയൊക്കെ വരുന്നത് എന്ന് വെച്ചാൽ, ആ മായാദേവി ഉണ്ടല്ലോ, അത് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ആ മായാദേവി എന്താണ് ചെയ്യുന്നത്? നമ്മളെ പരീക്ഷിക്കുകയാണ്. ശരിക്കും നമ്മൾ ഭഗവാനെ ആഗ്രഹിക്കുന്നുണ്ടോ, അതോ ഫലോദ്ദിഷ്ട കർമ്മങ്ങൾക്കായിട്ട് നമ്മൾ ഭഗവാനെ പിടിച്ചിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ പരീക്ഷിക്കില്ലേ? അങ്ങനെ പരീക്ഷിച്ച് നമ്മളെ അത്രയും പരിശുദ്ധരായിട്ടുണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ അടുത്തേക്ക് കടത്തി വിടുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ എന്താ പറയാ, ആ ദുർഗാശക്തി നമ്മളിങ്ങനെ അരിച്ചരിച്ചെടുക്കും. ഓരോരുത്തരെയും ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമ്മൾ അതിൽ ജയിക്കണം, പാസ്സാവണം. നമ്മളിപ്പോ പറഞ്ഞില്ലേ, എക്സാം എന്ന് പറയുമ്പോൾ, ഇപ്പൊ ഒരു 2ാം ക്ലാസ്സിലെ കുട്ടിക്ക് 10ാം ക്ലാസ്സിലെ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല കൊടുക്കുക, 2ാം ക്ലാസ്സിൽ തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുക. എന്തുകൊണ്ടാണ്? ആ കുട്ടിയുടെ ബുദ്ധിശക്തിക്ക് അനുസരിച്ചുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ആണ് സെറ്റ് ചെയ്യുക. അതേപോലെ നമ്മൾ ജീവിതത്തിൽ ഭഗവാന്റെ അടുത്ത് ഭക്തി ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ആ കഴിവിനനുസരിച്ച് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരും. അതൊക്കെ നമ്മൾ എന്താണ്, സഹിക്കണം. എങ്ങനെ? വൃക്ഷത്തെ പോലെ സഹിച്ച് നമ്മളിപ്പോ വൃക്ഷത്തിന്റെ ഉദാഹരണം കണ്ടു 2ാമത്തെ അധ്യായത്തിൽ അല്ലെ. വേനൽക്കാലായാലും മഴക്കാലായാലും മഞ്ഞുകാലായാലും ആ വൃക്ഷം ഒന്നും ഒരു തരത്തിലുള്ള ഒരു മാറ്റത്തിനും അതെങ്ങനെയാണ്, നിശ്ചലമായി നിൽക്കുകയാണ് അല്ലെ. അതേപോലെ ജീവിതത്തിൽ സുഖം വരും, ദുഃഖം വരും, എന്ത് തന്നെ വന്നാലും എല്ലാം ഭഗവത് ഇച്ഛയായിട്ട് കണക്കാക്കി നമുക്ക് എന്താ വേണ്ടത്? ഭഗവത് പ്രാപ്തി. ആ ഭഗവത് പ്രാപ്തി വേണമെങ്കിൽ ഇതെല്ലാം നമ്മൾ സഹിക്കണം. വൃക്ഷത്തെ പോലെ നമ്മൾ സഹിക്കാൻ പഠിക്കണം. അതാണ് ഭഗവാൻ പറഞ്ഞത്. നമ്മളതെല്ലാം ആ സഹനശക്തി നമുക്ക് ഉണ്ടായിരിക്കണം. ഈ സാഹചര്യങ്ങളിൽ നമ്മൾ പേടിക്കരുത്, പേടിച്ച് പിന്മാറരുത്. ഭക്തിയിൽ നിന്നും എത്രയോ പേര് അങ്ങനെയാ ഭക്തിയിലേക്ക് വരും, ഭക്തി ചെയ്യാൻ തുടങ്ങും. പക്ഷെ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ എന്താണ് ചെയ്യുക? അവര് ഉടനടി വിടുന്നത് എന്താണ്? ഈ ജപം, അതായത് ഹരിനാമ മന്ത്രം, ഹരിനാമം ജപിക്കുന്ന ആ ഒരു ശീലം വിടും. പിന്നെ ഭക്തി വിടും, ശ്രവണം വിടും. അതായത് ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കില്ല, ഭഗവാന്റെ ഹരിനാമ സ്മരണം അത് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. എന്തുകൊണ്ടാണ്? ആ ബുദ്ധിമുട്ട് വരുമ്പോ എന്താണ്, അവർ ആദ്യം വിടുന്നത് ഭക്തിയാണ്. അപ്പോ ആ ദുർഗാശക്തി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ അല്ലാത്തവരെ മാത്രമാണ് ഭഗവാൻ എന്താ പറയാ, ഭഗവാനിലേക്ക് അടുപ്പിക്കുള്ളൂ നമ്മളെ. അപ്പൊ ഇതെന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും ജീവിതത്തിൽ നമ്മൾ വ്യതിചലിക്കാതെ, നമ്മൾ പിന്മാറാതെ, നമ്മൾ തുടർച്ചയായിട്ട് ഇതൊക്കെ ചെയ്തുകൊണ്ടേ പോണം. അതാണ്. അപ്പൊ വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം. തരോരിവ സഹിഷ്ണുവ എന്നാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇപ്പൊ ഈ ചിത്രത്തിൽ കാണുന്നത് ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദനാണ്, അതായത് ബലരാമൻ. ഹരേ കൃഷ്ണനാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം, നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിത അന്ത്യത്തിൽ ബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. നമ്മൾ കുറച്ച് സഹിക്കണം. ആദ്യം തന്നെ ഭക്തിയിലേക്ക് വരുമ്പോൾ നമുക്ക് എല്ലാം പോസിറ്റീവ് ആവില്ല. പക്ഷെ ഒരുപാട് നമ്മൾ സഹിച്ച് ആ സഹനശക്തി നമുക്ക് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം ഒരു വിജയമായി തീരും. അതിൽ യാതൊരു സംശയവും വേണ്ട. പിന്നെ ഇവിടെ എന്താ പറയുന്നേ? ഇപ്പൊ നമുക്ക് ഇന്നലെയും മിന്നാന്നൊക്കെ നമ്മൾ നോക്കി, ധ്രുവ മഹാരാജാവ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പ്രഹ്ലാദ് മഹാരാജാവായിട്ട് നമുക്ക് എടുക്കാം. പ്രഹ്ലാദ് മഹാരാജാവ് എന്താ കാണിച്ചു തരുന്നത്? സ്വന്തം അച്ഛൻ അസുരനായതുകൊണ്ട് മകനെ ഭക്തിയിലേക്ക് എന്താ പറയാ, ഭക്തിയിലേക്ക് മുന്നോട്ട് പോകാൻ ഒട്ടും അനുവദിക്കില്ലായിരുന്നു. ആര്? അസുരനായ രാജാവ്, സ്വന്തം അച്ഛനാണ്. അപ്പൊ വിഘ്നങ്ങൾ ഒരുപാട് ആ കുഞ്ഞിനെ നേരിടേണ്ടി വന്നു. ആർക്ക്? പ്രഹ്ലാദ മഹാരാജാവിന്. പക്ഷെ പ്രഹ്ലാദ് മഹാരാജാവ് എന്താ ചെയ്തേ? ആരെയാണ് കൂട്ടുപിടിച്ചത്? നരസിംഹ ഭഗവാനെ, അതായത് ഭഗവാനെ കൂട്ടുപിടിച്ചു. അപ്പൊ ഭഗവാൻ നരസിംഹ രൂപത്തിൽ വന്നു അല്ലെ. അതാ നമ്മൾ തുണയാക്കി പിടിക്കേണ്ടത് ആരെയാണ്? ഭഗവാൻ. ഭഗവാൻ പറയുന്നില്ലേ നമ്മളോട്? 5ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്, ഞാൻ സുഹൃത്തും അഭ്യുദയകാംക്ഷിയുമാണ്. അപ്പൊ നമുക്ക് പേടിക്കാനില്ല, ഭഗവാൻ സുഹൃത്താണ്, നമ്മുടെ ഉള്ളിലുണ്ട്. അപ്പൊ നമ്മുടെ മനസ്സിൽ എന്താണ് നമ്മുടെ ആ ഭഗവാനോടുള്ള ആ സ്നേഹം, അത് ഭഗവാൻ കണ്ടറിയും.
അപ്പൊ അതുപോലെ നമ്മൾക്ക് എന്താ പറയാ എന്നും ഒരു എന്താ പറയാ ഒരു സുഹൃത്തിനെ പോലെ നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ കൈവിടാതെ ഭഗവാനെ കൂട്ടുപിടിക്കണം. അതാണ് നമുക്ക് ഈ പ്രഹ്ലാദ് മഹാരാജാവ് എല്ലാം നമുക്ക് അതായത് എത്ര തടസ്സങ്ങൾ വന്നാലും ഭഗവാനെ കൂട്ടുപിടിക്കുന്നവർക്ക് അത് അവസാനം എന്താണ് വിജയം തന്നെ ഉണ്ടാകുക. അത് ഒരിക്കലും അതിൽ എന്താ പറയാ സംശയം വേണ്ട നമുക്ക്. യം യം വാപി സ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്തേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ നമ്മൾ കെയർഫുൾ ആയിട്ടിരിക്കണം. അതായത് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് മരണസമയത്ത് നമ്മൾ അതായി പോകുന്നു ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കാണ്. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്താണെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവൻ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. ആരാണോ കൃഷ്ണസ്മരണയിൽ ശരീരം ത്യജിക്കുന്നത് അവരെന്താണ് ഭഗവത് പദം പോകുന്നു. അല്ലാത്തവർക്ക് പറ്റില്ല. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയില്ല. അതായത് നമുക്കറിയാം, നമുക്കിപ്പോ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ പറഞ്ഞില്ലേ രാഗദ്വേഷ എന്നൊക്കെ പഠിച്ചു നമ്മൾ. രാഗം എന്ന് പറഞ്ഞാൽ എന്താണ്, അറ്റാച്ച്മെന്റ്. അതായത് അതുകൊണ്ട് ഭഗവാൻ പറഞ്ഞേ നിസ്സംഗത കൊണ്ടും നിത്യം പരിശീലനം കൊണ്ടും നിസ്സംഗതം കൊണ്ടും നമ്മുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്ത് നമ്മൾ ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയുള്ള വഴി നോക്കണം. അതല്ലാതെ എന്താണ് നമുക്ക് സംഭവിക്കുക, അതല്ലെങ്കിൽ നമുക്ക് ഭഗവത് പ്രാപ്തി ഉണ്ടാവുന്നില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ എന്താ പറയുക ജീവിക്കുകയോ കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണ ഉണ്ടായിരിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പൂകുന്നതിന് അത് സഹായകമായി തീരുകയും ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല, ഏത് ദേഹമാണ്, ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപമത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഒരു ഉത്തമമായ മാർഗം. നമുക്ക് എന്താണ് ഇപ്പൊ നിങ്ങൾ കാണാം അല്ലെ, എന്തുകൊണ്ട് ആവർത്തിച്ച് ഹരേ കൃഷ്ണ മന്ത്രത്തെ ഇത്രയും നമ്മൾ ആ ഒരു പ്രാധാന്യം നൽകുന്നു, അത് നമുക്ക് മനസ്സിലാക്കണം. കലിയുഗത്തിൽ വേറൊരു വഴിയില്ല. നമ്മൾ യജ്ഞം ചെയ്യാൻ പറ്റില്ല, നമ്മൾ എന്താ പറയാ തപസ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് വിഗ്രഹാരാധനയും പറ്റില്ല. ആ ഒരു രീതിയിൽ നമുക്കൊന്നും പറ്റില്ല. അത് കലിയുഗ ധർമ്മമല്ല. കലിയുഗത്തിലെ ധർമ്മം ഇതാണ്. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രമാണ്. അപ്പൊ അത് നമ്മൾ ഉച്ചരിച്ചേ മതിയാവുള്ളൂ, അത് നമ്മൾ ജപിച്ചേ മതിയാവുള്ളൂ. അപ്പൊ ഇതാണ് എന്താ പറയാ പറയുന്നത്. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാല് ആ മനോഭാവത്തെ മരണവേളയിൽ എന്താണ് ആ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക്, ഏതാണ് വേണ്ടുന്ന വഴി, ഭഗവത് പ്രാപ്തിക്കുള്ള ആ വഴിക്ക് നമുക്ക് അത് നയിക്കും നമ്മളെ. ഏത് ഈ മന്ത്രം. കാരണം നമ്മൾ എപ്പോഴും ഹരേ കൃഷ്ണ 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 ഇങ്ങനെ പറയുമ്പോൾ ആ സ്വാഭാവികമായിട്ട് നമ്മുടെ മനസ്സിൽ അവബോധത്തില് കൃഷ്ണൻ വന്നിരിക്കും. ആ സ്മരണ കൃഷ്ണസ്മരണയായിരിക്കും. അപ്പൊ നമ്മൾ മരിക്കുമ്പോ എന്താ സംഭവിക്കുക, അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ആ സ്മരണ വരും. അതുകൊണ്ടാണ് അത് നമ്മൾ നിത്യം പ്രാക്ടീസ് ചെയ്യണം, അത് നിത്യം നമ്മളത് പരിശീലിക്കണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഭഗവാൻ എന്ത് പറഞ്ഞു, മരണവേളയിൽ നമ്മൾ എന്തിനെ കുറിച്ച് ഓർക്കുന്നോ അതായി തീരുന്നു ഭഗവാൻ പറഞ്ഞില്ലേ. അതിനൊരു കഥയാണ്. അതായത് ഈ ചിത്രത്തിൽ കാണുന്നത് ഒരു രാജാവാണ്. രാജാവ് എന്താണ് പേര്, ഭരത രാജാവാണ് ഇത്. പക്ഷേ ഈ രാജാവ് എന്താണ്, നമുക്ക് ചതുർത്ഥ ആശ്രമങ്ങളൊക്കെ കണ്ടു അല്ലെ, ബ്രഹ്മചര്യ, ഗൃഹസ്ഥ, വാനപ്രസ്ഥ, സന്യാസ. അപ്പൊ ഈ എന്താ പറയാ രാജാവ് അവസാനത്തെ ആശ്രമം എന്താണ്, സന്യാസാശ്രമം സ്വീകരിച്ച് കാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. എല്ലാം ഉപേക്ഷിച്ച് അവസാന ഘട്ടത്തിൽ കാട്ടിൽ വന്നിരുന്ന് വനത്തിൽ വന്നിരുന്ന് എന്താ പറയാ ഭഗവാന്റെ യാഗാദികളൊക്കെ ചെയ്ത് ഭഗവാന്റെ സ്മരണയൊക്കെ ചെയ്ത് ഭഗവാന്റെ എന്താ പറയാ ഭക്തിപൂർവമായിട്ടുള്ള ആ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കണം എന്നുള്ള ആ രീതിയിൽ വന്ന് അവിടെ ചെയ്യാണ് വനത്തിലിരുന്നിട്ട്. പക്ഷെ അവിടെ എന്താ സംഭവിക്കുക എന്ന് വെച്ചാല്, അവിടെ ഒരു സമയത്ത് എന്താ സംഭവിക്കുക, ഒരു മാന്, പൂർണ്ണ ഗർഭിണിയായ ഒരു മാൻ എന്താ ചെയ്യുന്നത്, ആ പുലിയുടെ ഒച്ച കേട്ടിട്ട് ആ മാൻ ഇങ്ങനെ മരണ വെപ്രാളത്തിൽ ഇങ്ങനെ ഓടുകയാണ്. ആ ഓടുമ്പോ എന്തായി, ആ മാൻ മരണപ്പെടുകയും മാൻ ഒരു കുഞ്ഞിനെ പ്രസവിക്കുകയും ചെയ്തു. പക്ഷെ മാൻ മരണപ്പെട്ടു, പക്ഷെ ഒരു കുഞ്ഞിനെ പ്രസവിച്ചു. ആ കുഞ്ഞിനെ പ്രസവിച്ചപ്പോ ഇദ്ദേഹം പോയി കാണാണ്. ആ കുഞ്ഞിനെ കയ്യിലെടുത്തിട്ട് വളരെയധികം സഹതാപം തോന്നാണ് ആ കുഞ്ഞിനോട് സഹതാപം ഒരു മാതാജി മ്യൂട്ട് ആയല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ എന്താ സംഭവിക്കുക, ആ കുഞ്ഞിനോട് ഒരു ആകർഷണം തോന്നാണ്, ഒരു വല്ലാതെ സഹതാപം തോന്നാണ് ഈ രാജാവിന്. അപ്പൊ എന്താ രാജാവ് എന്താ ചെയ്ത് ആ മാൻകുഞ്ഞിനെ എടുത്തോണ്ട് പോവാണ്. എന്താ പറയാ, മാൻകുഞ്ഞിനെ കയ്യിലെടുത്ത്
മാൻകുഞ്ഞിനെ കയ്യിൽ എടുത്തോണ്ട് പോയി. അപ്പൊ പ്രസവിച്ച മാൻകുഞ്ഞായിരുന്നു. അതിനെ കയ്യിൽ എടുത്തോണ്ട് പോയി ആശ്രമത്തിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അങ്ങനെ ആശ്രമത്തിൽ വെച്ച് ആ മാൻകുഞ്ഞിനെ പരിപാലിക്കുന്നത് ഈ രാജാവാണ്. അങ്ങനെ മാൻകുഞ്ഞിനോട് ഒരു പ്രത്യേക സ്നേഹം വന്നു, ഒരു ആസക്തി വന്നു. അതാണ് നമ്മൾ പറയുന്നത് ആസക്തി പാടില്ല, ആരോടും ആസക്തി അധികം പാടില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ മരണസമയത്ത് ഈ ആസക്തികൾ അമിതമായിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊക്കെയാണ് മരണസമയത്ത് ഓർമ്മ വരിക. അതാണ് നമ്മൾക്ക് എല്ലാവരോടും നമ്മുടെ കർത്തവ്യങ്ങൾ എന്ന രീതിയിൽ നമ്മൾ നിർവഹിക്കുകയും വേണം. എന്നാൽ ആരോടും ഒരു ആസക്തി ഇല്ലാതെ, ഏതിനോടും ഒരു ആസക്തി ഇല്ലാതെ നമ്മൾ ജീവിക്കണം. നമ്മൾ പറഞ്ഞില്ലേ താമരയിലെ ആ ഒരു വെള്ളം പോലെ, അതുപോലെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ മരണസമയത്ത് ഭഗവാനെ ഓർക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഈ രാജാവിന് എന്ത് ചെയ്തു? ഇത്രയും ഭക്തി ചെയ്തിരുന്ന ഒരു രാജാവായിട്ട് പോലും ആ വനത്തിൽ ഈ കുഞ്ഞിനെ കിട്ടിയ ശേഷം എന്തായി എന്ന് വെച്ചാൽ രാജാവിന്റെ ആ ഭക്തിയൊക്കെ നിന്നു. അതായത് രാജാവ് ഭക്തി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വിട്ടു, ഭക്തി അനുഷ്ഠിച്ചിരുന്ന എല്ലാ ഭഗവത് സേവനയും നിർത്തി. അവസാനം വെറും ഈ മാനിനെ സംരക്ഷിക്കലും പരിപാലിക്കലും ഇത് തന്നെ ഒരു ജോലിയായി. അവസാനം എന്താണ്? രാജാവിന്റെ മരണം അടുക്കാണ്. ആ രാജാവിന്റെ മരണസമയത്ത് എന്താണ് ഓർമ്മ വരുന്നത്? അത്രയും കാലം ചെയ്ത ഭക്തിയല്ല ഓർക്കുന്നത് രാജാവ്. ആ അവസാനം നിമിഷത്തിൽ എന്താണ്? ഈ മാൻകുട്ടിയോടുള്ള ഒരു അറ്റാച്ച്മെന്റ് വന്നു, ഒരു ആസക്തി വന്നു. അമിതമായ ഒരു ആസക്തി വന്നപ്പോ അത് രാജാവ് ചിന്തിക്കുകയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഈ മാൻകുഞ്ഞിനെ ആര് നോക്കും? അതിനാരുള്ള, അതിനാര് ഭക്ഷണം കൊടുക്കും? ഇങ്ങനെയുള്ള ചിന്തകളായി ഈ രാജാവിന്. അവസാനം ആ മരിക്കുന്ന സമയത്ത് എന്തായി? ആ മാനിന്റെ മുഖമാണ് ഓർമ്മ വരുന്നത്. അപ്പോ അത്രയും ചെയ്ത ഭക്തി പോലും അദ്ദേഹം ഓർത്തില്ല. ആ അത്രയും അമിതമായ ആസക്തി മൂലം മാനിന്റെ മുഖം തന്നെ ഓർത്ത് എന്തായി? ആ രാജാവ് മരിച്ച ഉടനടി ഒരു മാനായി ജനിക്കുകയാണ്. ആര്? രാജാവ് ഒരു മാനായി ജനിച്ചു. അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? അതാണ് ഭഗവാൻ പറഞ്ഞ യം യം വാപി സ്മരൻ ഭാവം. ആരാണോ എന്താണോ ഓർക്കുന്നത് മരണസമയത്ത് അവരതായി തീരും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത്, നമ്മളിപ്പോ പലർക്കും ആ ഒരു നമുക്കൊരു ആ ശീലമുണ്ട് അല്ലെ, വീട്ടിലെ വളർത്തുമൃഗങ്ങളെ നമ്മൾക്ക് വളർത്തുന്നുണ്ടാവും. പക്ഷെ അവരോട് നമുക്ക് ഒരുപാട് അമിതമായ ആസക്തി വന്നാൽ എന്താണ്? നമുക്ക് മരണസമയത്ത് നമുക്ക് ഇതൊക്കെ തന്നെ ഓർമ്മ വരിക. അതിനാരുണ്ട്, അതിനാര് ഭക്ഷണം കൊടുക്കും, അതിനാര് നോക്കും, അല്ലെ? അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യം, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിന്റെ കാര്യം, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ, അമ്മ അച്ഛന്റെ, ഇങ്ങനെയൊക്കെയാ വരിക. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാൻ എല്ലാം കർത്തവ്യം എന്ന രീതിയിൽ നിർവഹിച്ച് ഏതിനോടും ആസക്തി ഇല്ലാതെ ഭഗവാന്റെ കാര്യങ്ങളിൽ മാത്രം ആസക്തി വേണം. നമുക്ക് വേണ്ടുന്ന കാര്യത്തിൽ ആസക്തി ഇല്ല, വേണ്ടാത്ത കാര്യങ്ങളിൽ നമുക്ക് ആസക്തി കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് അങ്ങനെയായി. പിന്നെ ഈ രാജാവ് എന്തായി? മാനായി ജനിച്ചു. മാനായി ജനിച്ചപ്പോ ഭഗവാൻ എന്ത് ചെയ്തു? നമ്മൾ പറഞ്ഞില്ലേ എത്ര നമ്മൾ ഭക്തി ചെയ്തിട്ടുണ്ടോ? അപ്പൊ 20% ചെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ജന്മത്തിൽ 21 അത് തുടങ്ങുന്നത്. പക്ഷെ ഇത് ശരീരം ഏതാണ്? മാനിന്റെ ആണ്. അപ്പൊ മാനിന്റെ ശരീരത്തിൽ ഭക്തി ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഏതൊരു പക്ഷിയുടെയോ ആയിക്കോട്ടെ, മൃഗത്തിന്റെ ആയിക്കോട്ടെ ശരീരം കിട്ടുമ്പോൾ നമുക്കത് ഉപയോഗമില്ല. അതിലൊന്നും നമുക്ക് ഭഗവാനെ സ്മരിക്കാനോ ഭക്തി ചെയ്യാനോ കഴിയില്ല. അതുകൊണ്ടാണ് മനുഷ്യജന്മം പാഴാക്കി കളയാൻ പാടില്ല നമ്മൾ. അപ്പൊ ഈ രാജാവ് ഇത്രയും ചെയ്തിട്ട് അവസാനം എന്ത് ചെയ്തു? ആ മാനിന്റെ ശരീരമാണ് സ്വീകരിച്ചത്, അതിനോടുള്ള ആസക്തി മൂലം. അവസാനം ഭഗവാൻ എന്ത് ചെയ്തു? ഇത്രയും ഭക്തി ചെയ്തത് കൊണ്ട് ആ മാനിന്റെ ശരീരത്തിലുള്ള രാജാവിന് എന്ത് ചെയ്തു? ഭഗവാൻ ഓർമ്മ കൊടുത്തു. അതായത് പഴയ ജന്മത്തിൽ നീ എന്തായിരുന്നു ചെയ്തത് എനിക്ക് ആ ഓർമ്മയെല്ലാം കൊടുത്തു. അപ്പൊ മാനിന്റെ ശരീരത്തിൽ, അതാണ് നമ്മൾ പറയുന്നത് ശരീരസ്ഥനായ ആത്മാവ്. കാരണം ആത്മാവിന് ഒരു ശരീരം വേണം പ്രവർത്തിക്കാൻ. അത് രാജാവിന്റെ ശരീരത്തിലായിരുന്നു. അത് അടുത്ത ജന്മത്തിൽ എവിടെ പോയി? മാനിന്റെ ശരീരത്തിലേക്ക് പോയി. പക്ഷെ ആ കർമ്മവാസന നമ്മൾ പറയില്ലേ, ആ 3, അതായത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അത് കൊണ്ടുപോകും അടുത്ത ജന്മത്തില് വേറൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകും ആത്മാവ്. അപ്പൊ ആ ആത്മാവില് ഭഗവാന് ഓർമ്മ കൊടുക്കാണ് കഴിഞ്ഞ ജന്മത്തിൽ എന്തായിരുന്നു ഈ രാജാവ് ചെയ്തത്. അപ്പൊ എല്ലാം ഓർമ്മ വരികയാണ് രാജാവിന്. അങ്ങനെ ഓർമ്മ വരുമ്പോ ഏതാണ് ശരീരം? മാനിന്റെ ശരീരം. എന്തു ചെയ്യാൻ പറ്റും? പക്ഷെ വളരെയധികം സങ്കടം തോന്നാണ്. അതായത് ഇത്രയും നല്ല എന്താ പറയുക മനുഷ്യ ജന്മം കിട്ടിയിട്ട് ഞാൻ അതിനെ ഉപയോഗിച്ചില്ല, അത് ഞാൻ പാഴാക്കി കളഞ്ഞു എന്നെല്ലാം വിഷമമായിട്ട് ആ രാജാവ് എന്താ ചെയ്യണേ? മാനിന്റെ ശരീരത്തിൽ എന്താ ചെയ്യണേ? അതേ ആശ്രമത്തിന്റെ ആ ചുറ്റുവട്ടത്തിൽ തന്നെ അത് ജനിച്ചത്. അപ്പൊ എന്താണ്? ആ ആശ്രമത്തിൽ തന്നെ ഓടി നടക്കാണ്, അവിടെ തന്നെ നടക്കാണ്. കാരണം സങ്കടം വരികയാണ്. കാരണം അതൊക്കെ കാണുമ്പോൾ ഈ ആശ്രമം എന്റേതായിരുന്നു, ഞാൻ ഇവിടെ എന്താ പറയുക തപസ്സിരുന്നിരുന്നു, എന്തെല്ലാം ചെയ്തിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ശരീരം ഏതാണ്? മാനിന്റെ ആയിപ്പോയി എന്നും പറഞ്ഞ് വളരെയധികം വിഷമിക്കാണ്. എന്നിട്ട് എന്താണ്? ഒരു തപശ്ചര്യ എന്ന നിലയ്ക്ക് പച്ചിലകൾ ഒന്നും കഴിക്കാതെ വെറും പഴുത്ത ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് ഒരു തപശ്ചര്യ അനുഷ്ഠിച്ചു. ഏത്? ഈ മാനിന്റെ ശരീരത്തിലുള്ള ആ രാജാവ്. അവസാനം എന്തായി? ഭഗവാൻ എന്ത് ചെയ്തു? വീണ്ടും ഒരു മനുഷ്യജന്മം കൊടുത്തു. അതായത് ഒരു ബ്രാഹ്മണനായിട്ട് ഈ രാജാവ് വീണ്ടും മാനിന്റെ ശരീരത്തിൽ നിന്നും ജനിക്കുകയാണ്. അതായത് അപ്പോ ജഡഭരത എന്നുള്ള ഒരു ബ്രാഹ്മണനായിട്ട് ജനിക്കുകയാണ്. അങ്ങനെ ആ ജന്മത്തില് ചെയ്ത അബദ്ധങ്ങൾ മനസ്സിലായി, തെറ്റുകൾ മനസ്സിലാക്കിക്കൊണ്ട് രാജാവ് പരിപൂർണമായിട്ടും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുകയാണ്. അങ്ങനെ മോക്ഷം പ്രാപിക്കും. ആര്? ഈ രാജാവ്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ്യ ച മയ്യർപ്പിത മനോബുദ്ധിർ മാമേ വൈശ്യസി അസംശയഃ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ
നിയത കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി സമർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചും എന്താ പറയാ ഇരുന്നാൽ എന്താണ്, നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ അതുകൊണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. തസ്മാത് എന്താണ്, തസ്മാത് എന്ന് പറഞ്ഞാൽ എന്താണ്, അതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് നീ എന്ത് ചെയ്യണം, തസ്മാത് സർവേഷു കാലേഷു, എല്ലാ കാലത്തും മാം അനുസ്മര, എന്നെ തന്നെ ഓർക്കൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അർജുനൻ ക്ഷത്രിയനായിരുന്നു. അർജുനന്റെ ഡ്യൂട്ടി എന്താണ്, നിയതകർമ്മം എന്താണ്, യുദ്ധം ചെയ്യുക. അപ്പൊ ഭഗവാൻ പറയുന്നു, നിന്റെ ഡ്യൂട്ടി ഇപ്പൊ എന്താണ്, യുദ്ധം ചെയ്യണം. അപ്പൊ നീ യുദ്ധം ചെയ്യേ, പക്ഷെ എങ്ങനെ ചെയ്യണം, എന്നെ ഓർത്തുകൊണ്ട് ഈ കൃഷ്ണരൂപത്തിൽ നീ എന്നെ ഓർത്തുകൊണ്ട് യുദ്ധം ചെയ്യുമ്പോൾ അതിന്റെ ഫലം നഷ്ടമോ എന്താ പറയാ ലാഭമോ തോൽവിയോ ജയോ ഒന്നും നിനക്ക് പറ്റില്ല. അതിന്റെ പാപം പുണ്യം ഒന്നും നിനക്ക് ഉണ്ടാവില്ല. അപ്പൊ എന്നെ ഓർത്തുകൊണ്ട് നിന്റെ കർമ്മങ്ങളെ നീ ചെയ്യണം. അങ്ങനെ നീ ചെയ്യുമ്പോൾ എന്താണ്, മനസ്സ് ഉറപ്പിച്ച് എന്താണ്, ബുദ്ധിയും മനസ്സ് ആരിൽ ഉറപ്പിക്കണം, ഭഗവാനിലെ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, ഭഗവാനെ പ്രാപിക്കും, ഇതിൽ സംശയമില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ അർജുനനാണെങ്കിൽ ഒരു ക്ഷത്രിയൻ യുദ്ധഭൂമി, അപ്പൊ അതേപോലെ നമുക്കും നമ്മുടെ എല്ലാവരുടെയും ജീവിതവും ഒരു യുദ്ധഭൂമി തന്നെയാണ് അല്ലെ. നമ്മൾ പല റോൾ ഉണ്ടല്ലോ ഇവിടെ, ഒരു അമ്മയായിട്ട്, ഒരു ഭാര്യയായിട്ട്, ഒരു എന്താ പറയാ മകളായിട്ട്, ഒരു സഹോദരിയായിട്ട്, എന്തെല്ലാം നമുക്ക് എന്താ പറയാ കർത്തവ്യങ്ങളുണ്ട് നമുക്ക് നിർവഹിക്കാൻ. അപ്പൊ അതൊക്കെ നമ്മൾ എങ്ങനെ നിർവഹിക്കണം, കടമ അത് നമ്മുടെ എന്താ പറയാ ബാധ്യത, ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ നമ്മൾ നിർവഹിച്ചുകൊണ്ട് ഏതിനോടും ആസക്തി കൂടാതെ, ഒരുപാട് ആസക്തി കൂടാതെ എത്ര വേണോ അത്രയും നമ്മൾ ആ റോൾ മാത്രം, അതായത് നമ്മുടെ ആ കർത്തവ്യം നിർവഹിക്കുക. പക്ഷെ എങ്ങനെയാണ്, സർവേഷു കാലേഷു മാം അനുസ്മർ, അതായത് ഭഗവാനെ ഓർത്തുകൊണ്ട്. അതായത് ഭഗവാൻ എനിക്ക് ഇങ്ങനെ ഇന്ന് ഈ ജന്മത്തില് ഇങ്ങനെ ഒരു റോൾ തന്നിട്ടുണ്ട്, അപ്പൊ ഞാൻ അത് നിർവഹിക്കണം, അത്രയേ ഉള്ളൂ. നമുക്ക് മുൻജന്മത്തിൽ എന്താ പറയാ എന്താണോ നമ്മൾ ചെയ്ത പൂർവ്വജന്മത്തിൽ ആ ഒരു അതിനനുസരിച്ചിട്ടുള്ള ശരീരമാണ് നമുക്കിപ്പോ കിട്ടിയത്, അതനുസരിച്ചിട്ടുള്ള എന്താ പറയാ സാഹചര്യമാണ് ഇപ്പൊ നമ്മൾ ജീവിക്കുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മനസ്സും ബുദ്ധിയും നമ്മൾ ഭഗവാനിൽ വ്യാപരിച്ചുകൊണ്ട് നമ്മൾ കർത്തവ്യം ചെയ്യണം. അങ്ങനെ ആവുമ്പോ എന്താണ്, ഭഗവാനെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. പിന്നെ ഭഗവാൻ നമ്മളൊന്ന് മനസ്സിലാക്കണം, അതായത് ഭഗവാൻ എന്താണ്, ഭഗവാൻ അവതാരമാണ്. അതായത് ഭഗവാൻ ഒരു അവതാരിയാണ്, അവതാരമല്ല. അതായത് ഭഗവാനിൽ നിന്ന് എല്ലാ അവതാരങ്ങളും വന്നിട്ടുള്ളതാണ് ശ്രീകൃഷ്ണ. അതായത് ഭഗവാൻ ഉറവിടമാണ്, എല്ലാ അവതാരങ്ങൾക്കും സ്രോതസ്സും ഉറവിടവും ആരാണ്, ഭഗവാനാകുന്നു. ഭഗവാൻ ഒരു അവതാരിയാണ്, അവതാരമല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു പാല്, അപ്പൊ നമുക്ക് പാലറിയാം, പാലിൽ നിന്ന് നമ്മൾ എന്തെല്ലാം ഉണ്ടാക്കും അല്ലെ, പാലിൽ നിന്ന് തൈര് വരും, ആ വെണ്ണ ഉണ്ടാക്കാം നമുക്ക്, പിന്നെ നെയ്യ് ഉണ്ടാക്കാം, പിന്നെ പനീർ ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള പലതും എവിടുന്നാ വരുന്നത്, പാലിൽ നിന്ന്. അപ്പൊ ഈ എന്താ പറയാ അതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ സോഴ്സ് എന്ന് പറയില്ലേ നമ്മൾ, ആ സ്രോതസ് അതെന്താണ്, പാലാണ്. അതേപോലെ ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിക്കുന്നത്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം, സ്രോതസ്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ കാര്യങ്ങൾ എന്തിനാ നമ്മൾ മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ എന്താണ്, നമ്മളെല്ലാം തെറ്റിദ്ധരിക്കുകയാണ്. നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണന് കൊടുത്ത ഉപദേശം ഭഗവാൻ ശ്രീകൃഷ്ണന് മാത്രമല്ല, ആ ഉപദേശം നമുക്കും കൂടിയാണ് ബാധകമാണ്. കാരണം എന്താന്ന് വെച്ചാല് ഭഗവാൻ അർജുനനെ ഒരു നിമിത്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു റെപ്രസെന്റേറ്റീവ് ആണ് നമ്മുടെ എല്ലാവരുടെയും. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് എന്താണോ പറയുന്നത് അത് നമുക്ക് എല്ലാവർക്കും ബാധകമാണ്. അപ്പൊ അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെയും സംബന്ധിച്ചും പ്രസക്തമാണ്. നമുക്ക് ഓരോരുത്തർക്കും, നമ്മളിപ്പോ എല്ലാവർക്കും കർമ്മങ്ങളുണ്ട് അല്ലെ, ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചെയ്യണം. പക്ഷെ എങ്ങനെ ചെയ്യണം, അതിൽ ആസക്തി കൂടാതെ, ആ കർമ്മത്തില് ആസക്തി കൂടാതെ ചെയ്യണം. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. അവിടെ ഭഗവാൻ പറയുന്നില്ല, നീ നിന്റെ നിയത കർമ്മങ്ങളെല്ലാം അവിടെ വെച്ച് എന്നെ 24 മണിക്കൂർ അവിടെ ഇരുന്ന് എന്നെ എന്താ പറയാ ജപിച്ചുകൊണ്ടോ നാമം ചൊല്ലിക്കൊണ്ടോ എന്നെ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ ഭഗവാൻ പറയുന്നില്ല. ഭഗവാൻ എന്താ പറയുന്നത്, എല്ലാ കർമ്മങ്ങളും ചെയ്യാനാണ് ഭഗവാൻ പറയുന്നത്. നിന്റെ കർമ്മങ്ങൾ എന്താണോ, നിയത കർമ്മങ്ങൾ, ധാർമ്മിക ബാധ്യത എന്താണോ, അതൊക്കെ നീ നിറവേറ്റേ. പക്ഷെ എങ്ങനെ, മാം അനുസ്മര, എന്നെ ഓർത്തുകൊണ്ട്. അതായത് എന്നെ ഓർത്തുകൊണ്ട് ഇതൊക്കെ നീ ചെയ്യേ. ഭഗവാൻ ആരെയും പിന്തിരിപ്പിക്കുന്നില്ല, നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഭഗവാൻ ഇവിടെ കർമ്മങ്ങൾ ചെയ്യാതിരിക്കണം എന്ന് പറയുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയും ആവാം. അതാണ് പറയുന്നത്. നമ്മൾ ഇതെല്ലാം ചെയ്യാം. ഞാൻ നേരത്തെ പറയാറില്ല, അതുപോലെ നമ്മളിപ്പോ അടുക്കളയിലാണോ, നമ്മൾ വേറെ ഒരു വല്ല ജോലി ചെയ്യുന്നുണ്ടോ, എന്ത് ജോലി ചെയ്യുമ്പോഴും നമുക്ക് ഭഗവാന്റെ കാര്യം ഓർക്കാൻ എന്താ പ്രയാസം? അല്ലെങ്കിൽ തന്നെ നമ്മുടെ മനസ്സ് വെറുതെ ഇരിക്കില്ലല്ലോ, എന്തെങ്കിലുമൊക്കെ ഓർക്കും അല്ലെ. അപ്പൊ ആ നേരം നമ്മൾ മറ്റു കാര്യങ്ങൾ ഓർക്കുന്നതിന് പകരം എന്താണ് ഓർക്കേണ്ടത്, ഭഗവാന്റെ കാര്യങ്ങൾ ഓർക്കണം, ഭഗവാന്റെ കഥകൾ കേട്ടത് ഓർക്കണം. അതുകൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കണം. കൂടുതൽ കേൾക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവും. കൂടുതൽ മനസ്സിലാകും തോറും സ്നേഹം കൂടും. ആരോട്, ഭഗവാനോട്. അതാണ് ഇത്. ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മനോബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും.
അപ്പൊ നമ്മുടെ ബുദ്ധിയും മനസ്സും എന്താണ്? ഭഗവാനിൽ ഏകാഗ്രീകരിക്കണം. നമ്മൾ എപ്പോഴും പറയും നമ്മൾ ശരീരം കൊണ്ടല്ല പ്രവർത്തിക്കുന്നത്. എന്തുകൊണ്ടാണ്? ബുദ്ധിയും മനസ്സും. അപ്പൊ അത് നമ്മൾ എപ്പോഴും എന്താ പറയാ, അതിനെ നമ്മൾ വളരെയധികം കെയർ ചെയ്യണം. നമ്മൾ പറഞ്ഞില്ലേ, ഇന്ദ്രിയങ്ങൾ അതിനേക്കാൾ ശ്രേഷ്ഠം മനസ്സാണ്, മനസ്സിനേക്കാൾ ശ്രേഷ്ഠമായത് ബുദ്ധിയാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ നിയന്ത്രിച്ചാൽ മാത്രമേ ആത്മാവിന് സന്തോഷം ഉണ്ടാവുകയുള്ളൂ. ആത്മാവ് സന്തോഷിക്കാനും ഇതൊക്കെ കാരണമാണ്. അത് മനസ്സും ബുദ്ധിയും. നമ്മൾ പറഞ്ഞു മനസ്സ് തന്നെ നമ്മുടെ ശത്രു മിത്രവും. അപ്പൊ അതിനെ നമ്മൾ എങ്ങനെ വെക്കണം? ഭഗവാനെ ആ മനസ്സിനെ കൊണ്ട്, മനസ്സിന് ഇഷ്ടപ്പെടില്ല 2-3 ദിവസം നമ്മൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ മനസ്സ് പറയും വേണ്ടാന്ന്. വേറെ 100 കാര്യങ്ങളുണ്ടെന്ന് മനസ്സ് ഓർമ്മപ്പെടുത്തും അല്ലെ. ഇത് ചെയ്യാനിരിക്കുമ്പോ നമ്മൾ എപ്പോഴാണോ ജപം ചെയ്യുക അപ്പൊ പറയും ഇത് വേണ്ട, വേറെ കാര്യങ്ങളുണ്ടെന്ന്. പക്ഷെ അപ്പൊ അതല്ല, മനസ്സിനെ നമ്മൾ പിടിച്ചു നിർത്തണം. ഇതാണ് ഏറ്റവും എന്താ പറയുക, അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം. ഹരേ കൃഷ്ണ മന്ത്രമാണ് കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് യാതൊരു സംശയമില്ല. അപ്പൊ നമ്മൾ എപ്പോഴാണോ നമ്മുടെ മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഏകാഗ്രീകരിക്കുന്നത്, അപ്പൊ നമുക്ക് കൃഷ്ണലോകത്തിലേക്ക്, അതായത് പരമപദം പ്രാപ്തി, അതാണല്ലോ അധ്യായത്തിന്റെ പേര്, ആ പരമപദത്തിലേക്ക് നമുക്ക് എത്താൻ സഹായിക്കും ഇതൊക്കെ. അഭ്യാസയോഗയുക്തേന ചേതസാ നാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു സഞ്ചയൻ ചിന്തയൻ. എന്നെ പരമദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അല്ലയോ പാർത്ഥ, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. എങ്ങനെ പ്രാപിക്കുക ഭഗവാനെ? വ്യതിചലിക്കരുത്. നമ്മൾ പറഞ്ഞില്ലേ, ഒരുപാട് തടസ്സങ്ങൾ വന്നോട്ടെ, വിഘ്നങ്ങൾ വന്നോട്ടെ, എന്ത് വന്നാലും നമ്മൾ എന്താണ്? വ്യതിചലിക്കാൻ പാടില്ല. വ്യതിചലിക്കാതെ നമ്മൾ ഭഗവാനെ തന്നെ എന്താ പറയാ, ഭഗവാനിൽ തന്നെ ഉറച്ച വിശ്വാസം നമുക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ നമുക്ക് തടസ്സങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ആരെയാ പ്രാർത്ഥിക്കുക? നരസിംഹ ഭഗവാനെ നമ്മൾ പ്രാർത്ഥിക്കും. കാരണം നരസിംഹ ഭഗവാൻ എന്താണ്? ഭക്തന് വേണ്ടി വന്ന അവതാരമാണത്. പ്രഹ്ലാദ മഹാരാജ ഇത്ര 5 വയസ്സുള്ള ആ കുഞ്ഞാണ്. ആ കുഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ആ തൂണ് പിളർന്ന് ഭഗവാൻ പുറത്തു വന്നു അല്ലെ, നരസിംഹ രൂപത്തിൽ വന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഭഗവാൻ എന്തിനാ വരുന്നേ? ഭഗവാൻ എന്തിനാ വരുന്നേ? ഭഗവാൻ ഭക്തന് വേണ്ടി വന്ന അവതാരമാണ് നരസിംഹാവതാരം. അപ്പൊ അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ എപ്പോഴും തന്നെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മൾ ആരെയെ കൂട്ടുപിടിക്കേണ്ടത്? ഭഗവാനെ. കാരണം ഭക്തിയിൽ മുന്നോട്ട് പോകാൻ നരസിംഹ ഭഗവാനെ കൂട്ടുപിടിക്കുമ്പോൾ നമ്മൾ അതിൽ വിജയിക്കും. അങ്ങനെയാണ്. അപ്പൊ ഭഗവാൻ പറയണേ പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് നമ്മൾ ഭഗവാനെ ധ്യാനിക്കണം. എങ്ങനെയാണ്? പരമ ദിവ്യോത്തമ പുരുഷനായിട്ട് നമ്മൾ ധ്യാനിക്കണം. എങ്കിൽ മാത്രമേ നമുക്കിത് പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ, ഇപ്പൊ ഒരു ചിത്രശലഭം എടുക്കുമ്പോൾ, ചിത്രശലഭം എങ്ങനെയാണ്? അത് ഒരു പുഴുവിന്റെ രൂപത്തിലാണ് ആദ്യം ഉണ്ടാവുക അല്ലെ. അത് ആ ഒരു പുഴുവിന്റെ അവസ്ഥയിൽ, അതായത് അത് മുട്ടയായിരിക്കും, ലാർവ, പ്യൂപ്പ എന്നുള്ള ഓരോ സ്റ്റേജ് ഉണ്ട് അതിന്റെ. ചിത്രശലഭം. അപ്പൊ ചിത്രശലഭം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാണ് കാണാൻ അല്ലെ. എന്തൊരു അട്രാക്റ്റീവ് ആയിരിക്കും അത് കാണാൻ. കാരണം എന്ന് വെച്ചാൽ ഒരു കുഞ്ഞുങ്ങൾക്ക് പ്രത്യേകിച്ചും ഇഷ്ടമാണ്. അതിന്റെ ആ ഒരു വർണ്ണങ്ങൾ അല്ലെ, പ്രത്യേക കളറുകൾ, ഒരുപാട് വർണ്ണങ്ങളുള്ള അതായിരിക്കും ആ ചിത്രശലഭം. അത് എങ്ങനെയാണ് ഒരു പുഴുവിൽ നിന്ന് ഒരു ചിത്രശലഭമാകുന്നത്? അതേ ജന്മത്തിൽ തന്നെ അല്ലേ. അപ്പൊ അതേപോലെ നമ്മളും ഈ ഒരൊറ്റ ജന്മത്തിൽ തന്നെ, മനുഷ്യജന്മം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരൊറ്റ ജന്മത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തോ വന്നോട്ടെ, അതിലൊന്നും നമ്മൾ വ്യതിചലിക്കാതെ, നമ്മളത് പിന്തിരിയാതെ നമ്മുടെ ആ മാർഗം തിരഞ്ഞെടുത്ത ആ മാർഗത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അതായത് ബുദ്ധിയും മനസ്സും ഭഗവാനിൽ തന്നെ വ്യാപരിച്ച് നമ്മൾ നിൽക്കുമ്പോൾ എന്താണ് നമുക്ക് കിട്ടുക? ഭഗവാനെ പ്രാപിക്കാൻ പറ്റും. പരമപദം നമുക്ക് പ്രാപിക്കാൻ പറ്റും. അത് ഈ ജന്മം തന്നെ നമുക്കും സാധിച്ചെടുക്കാമെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. കവിം പുരാണം അനുശാസിതാരം അണോരണീയാം അനുസ്മരേദ്യ സർവസ്യ ധാതാരമചിന്യ രൂപം ആദിത്യവർണം തമസ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും എന്താ പറയാ, സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകനും ഭൗതികാനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്സുമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. ദിവ്യനും ഭൗതിക പ്രകൃതിക്ക് അതീതനുമാണ് അവിടുന്ന്. അപ്പൊ ഭഗവാൻ എങ്ങനെ ധ്യാനിക്കണം എന്ന് പറഞ്ഞു തരാണ്. എന്താ ഇതൊക്കെ പറഞ്ഞു തരാണ്. അതായത് ഭഗവാൻ ആരാണ്? സർവജ്ഞനാണ്. സർവജ്ഞൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാൻ അറിയാത്തതായിട്ട് ഒരു കാര്യവും ഇല്ല. അപ്പൊ ഭഗവാൻ എല്ലാം അറിയാം. ഭഗവാൻ എന്താണ്? എല്ലാം അറിയാം. ഭൗതിക പ്രപഞ്ചത്തിന് അതീതനാണ് ഭഗവാൻ. അണുവിനേക്കാൾ ചെറുത്. അണു ചെറുത് എന്ന് പറയുമ്പോൾ അതിലും ചെറുതാണ് ഭഗവാൻ. സകലത്തിന്റെ പരിപാലകനാണ്. ഇപ്പൊ നമുക്കറിയാം അല്ലെ, ഇപ്പൊ നമുക്ക് എന്താ പറയാ, ഈ കാണുന്ന 84 ലക്ഷം ജീവജാലങ്ങളെ ആരാണ് ഉണ്ടാക്കിയത്? ഭഗവാൻ സൃഷ്ടിച്ചു. ഭഗവാൻ സൃഷ്ടിച്ചിട്ട് ഇപ്പൊ ഭഗവാൻ അതിനെ വെറുതെ വിട്ടിട്ടുണ്ടോ അല്ലെ? ഇപ്പൊ നമുക്ക് കാട്ടിലെ ആലോചിക്കുമ്പോഴും എത്ര വന്യമൃഗങ്ങളുണ്ട് അല്ലെ. അവർക്കൊക്കെ ആരാണ് ഭക്ഷണം കൊടുക്കുന്നത്? സമയാസമയത്ത് ആരാണ് പരിപാലിക്കുന്നവരെയൊക്കെ? ഭഗവാൻ തന്നെ. ഈ ഇഴജന്തുക്കളാവട്ടെ, ജലചരങ്ങളാവട്ടെ, ഓരോന്നും എടുത്തു നോക്കാം നമുക്ക്. ഇതിനൊക്കെ ആരാണ് പരിപാലിക്കുന്നത്? ഭഗവാൻ തന്നെയല്ലേ. അപ്പൊ എല്ലാത്തിനും എല്ലാത്തിന്റെയും കാരണം
പിതാവാണ്. ആ ഭഗവാൻ പറഞ്ഞില്ല ഇന്നലത്തെ അധ്യായത്തിൽ, ആദി പിതാവാണ്, ബീജപ്രദ പിതാവാണ് ഭഗവാൻ. അപ്പൊ എല്ലാവരും പരിപാലിക്കുന്ന ഉത്തരവാദിത്വം ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ അതെല്ലാം എന്താ പറയാ സന്തോഷത്തോടെ ചെയ്യുന്നുണ്ട് അല്ലെ. സർവജ്ഞനാണ് ഭഗവാൻ, ആദി പുരുഷനാണ്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ എല്ലാം ചെയ്യുന്നത് നമ്മൾ എന്താണ് ഓർക്കേണ്ടത്? ഭഗവാൻ ഈശ്വര പരമകൃഷ്ണനാണ്. നമ്മൾ ഇന്നലെ കണ്ടു ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നുണ്ട്, സച്ചിദാനന്ദ വിഗ്രഹ ആദിരാദിർ ഗോവിന്ദ സർവകാരണ കാരണം. ഭഗവാൻ എല്ലാ കാരണത്തിന്റെയും കാരണഭൂതനാണ്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ എല്ലാത്തിന്റെയും ഉറവിടമാണ്, എല്ലാത്തിന്റെയും പരിപാലകനാണ്, സുഹൃത്താണ്, സകല ജീവജാലങ്ങളിലെയും സുഹൃത്താണ്, അഭ്യുദയകാംക്ഷിയാണ്, അണുവിനേക്കാൾ ചെറുതും അചിന്ത്യനാണ്. നമുക്കൊന്നും ഓർത്തെടുക്കാൻ പറ്റില്ല ഭഗവാന്റെ ആ രൂപമൊന്നും. നമുക്ക് എന്താ പറയാ, നമുക്ക് ചിന്തിക്കാവുന്ന അപ്പുറത്താണ്. അതുകൊണ്ടാണ് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം അതീന്ദ്രിയമാണ്. പക്ഷെ ഒരു ഗുരുവിന്റെ സഹായത്താൽ നമ്മൾ ഈ ശാസ്ത്രത്തിലൂടെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നു. അതാണ് വേണ്ടത്. ഭഗവത്ഗീത, ഭാഗവതം, ഇതിലൂടെ നമ്മൾ ഭഗവാനെ കാണുകയാണ്, മനസ്സിലാക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഈ എല്ലാ കാര്യങ്ങളും, ഈ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഭഗവാന്റെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഭഗവാൻ ആരാണെന്ന്, അത് അചിന്ത്യ സ്വരൂപനാണ് ഭഗവാൻ, ആ ആദിമവുമാണ് ഭഗവാൻ, ആദിപുമാനാണ് ഭഗവാൻ. ഇതൊക്കെ മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഭഗവാനെ കുറിച്ച് ഒരു സ്നേഹം വരുന്നതും ഭഗവാനോടുള്ള ഭക്തിയുത സേവനം അനുഷ്ഠിക്കാനും കഴിയുന്നതും ഭഗവത് പ്രാപ്തിക്ക് ഇതൊക്കെ സഹായകമാവും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഈ ചിത്രത്തിൽ എന്താ കാണുന്ന, ആരാണ്? ഈ ഇടതുവശത്ത് കാണുന്നത് ബ്രഹ്മാവ്, ഈ സൈഡ് കാണുന്നത് ശിവനാണ്. അപ്പൊ ഈ ദേവന്മാര് പോലും, എല്ലാ ദേവന്മാരും എന്താണ്, അവരൊക്കെ സത്വഗുണത്തിലുള്ളവരാണ്. ആ സത്വഗുണത്തിലാണ് അവരൊക്കെ. ആരെയാണ് ആരാധിക്കുന്നത്? ഭഗവാനെ തന്നെയാണ് ആരാധിക്കുന്നത്. കാണാം, ഇപ്പൊ ബ്രഹ്മാവ് ബ്രഹ്മസംഹിത രചിച്ചു. ആ ബ്രഹ്മസംഹിത രചിച്ചപ്പോൾ എങ്ങനെയാണ് അത് രചിച്ചത്? അതില് ഗോലോക വൃന്ദാവനം, നമ്മൾ എപ്പോഴും പറയില്ലേ ഭഗവത് ധാമം ഏതാണ്? ഗോലോക വൃന്ദാവനം. അതിനെക്കുറിച്ച് വർണ്ണന ഉണ്ട്. ബ്രഹ്മാവിനെ ഭഗവാൻ കാണിച്ചു കൊടുത്തു. ശ്രീകൃഷ്ണൻ എന്താ കാണിച്ചു കൊടുത്തു? എന്റെ ധാമം എങ്ങനെയാണെന്ന് ഒരു ഗ്ലിംസ് എന്ന് പറയില്ലേ നമ്മൾ, അത് കാണിച്ചു കൊടുത്തു. അപ്പൊ ആ ബ്രഹ്മാവ് ആ ബ്രഹ്മസംഹിതയിൽ എഴുതിയിട്ടുണ്ട്, രചിച്ചിട്ടുണ്ട് എങ്ങനെയുണ്ട് ഗോലോക വൃന്ദാവനം എന്നുള്ളത്. ആ ധാമത്തെ കുറിച്ച് വർണ്ണിച്ചിട്ടുണ്ട് ബ്രഹ്മാവ്. അപ്പൊ ബ്രഹ്മാവും ബ്രഹ്മാവ് എന്താണ്? ആ ബ്രഹ്മാവിന് എവിടുന്നാണ് ആ ജ്ഞാനം കിട്ടിയത്? ഭഗവാനിൽ നിന്നാണ്. അത് നമുക്ക് ഇനി 9ാമത്തെ അധ്യായത്തിൽ മനസ്സിലാക്കാം. അപ്പൊ ഈ ബ്രഹ്മാവിന് ജ്ഞാനം കിട്ടിയതും ഭഗവാനിൽ നിന്നാണ്. അപ്പൊ ബ്രഹ്മാവ് എപ്പോഴും തപസ് ചെയ്യുന്നത് ആരെ കുറിച്ചാണ്? ഭഗവാനെ കുറിച്ചാണ്. അപ്പൊ ഈ ചിത്രത്തില് ശിവനുണ്ട്. അപ്പൊ ശിവന്റെ അടുത്ത് പാർവതി ചോദിക്കാണ്, എപ്പോഴും തപസ് ചെയ്യുന്നത് ആരെ കുറിച്ചാണ് എന്ന്. അപ്പൊ ശിവൻ എന്താ പറയുന്നത്? ശിവൻ പറയുന്നത്, ഞാൻ എപ്പോഴും കണ്ണടച്ച് തപസ് ചെയ്യുന്നത് രാമമന്ത്രം ചൊല്ലിക്കൊണ്ട് അല്ലെ. നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിൽ അറിയാം, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമ തത്തുല്യം രാമനാമവരാനനെ എന്ന് ആരാ പറയുന്നേ? ശിവൻ പറയുന്നു പാർവതിയോട് അല്ലെ. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? അതായത് ഞാൻ ഒരു രാമ എന്ന് വിളിക്കുമ്പോൾ അതെന്താണ്? സഹസ്രനാമ തത്തുല്യം. ഒരു പ്രാവശ്യം നമ്മൾ രാമ എന്ന് വിളിച്ച സഹസ്രനാമത്തിന് തുല്യമാണ്. അങ്ങനെയുള്ളപ്പോ ഒരു പ്രാവശ്യം നമ്മൾ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ 3 രാമ വിളിക്കുന്നതിന് തുല്യമാണ്. അപ്പോ കൃഷ്ണ ഒരു പ്രാവശ്യം നമ്മൾ കൃഷ്ണ എന്ന് പറയുമ്പോൾ എന്തായി? 3 പ്രാവശ്യം രാമ പറഞ്ഞതിന് തുല്യമായി. അപ്പോ 3 സഹസ്രനാമം ചൊല്ലിയതിന്റെ ഫലമാണ് അവിടെ കൃഷ്ണ എന്ന് വിളിക്കുമ്പോൾ. അപ്പൊ അതാണ് ശിവനും പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇവരൊക്കെ എന്താണ്? ദേവന്മാർ പോലും സത്വഗുണത്തിലാണ്. അവരൊക്കെ ആരാധിക്കുന്നത് ആരെയാണ്? ഭഗവാനെ തന്നെ ധ്യാനിക്കുകയാണ്. പക്ഷെ ശിവൻ രാമരൂപത്തിലുള്ള ആ അവതാരത്തെയാണ് ധ്യാനിക്കുന്നത്. രാമന്റെ രൂപത്തിലുള്ള ആ അവതാരത്തെയാണ് ധ്യാനിക്കുന്നത്. നമുക്ക് രാമനായിട്ടോ നാരായണനായിട്ടോ കൃഷ്ണനായിട്ടോ ഇങ്ങനെയൊക്കെ ധ്യാനിക്കാം. പ്രയാണകാലേ മനസാചലേന ഭക്ത്യാ യുക്തോ യോഗബലേന ചൈവ ഭ്രുവോർമധ്യേ പ്രാണമാവേശ സമ്യക് സതം പരം പുരുഷം ഉപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. ഇതെന്താ പറയുന്നവരോ? നമ്മളിപ്പോ ധ്യാനയോഗ പഠിച്ചില്ലേ? ആ ധ്യാനയോഗത്തിന്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അതായത് അഷ്ടാംഗയോഗി, നമ്മൾ 8 പടവുകള്. അപ്പൊ ആ അഷ്ടാംഗ യോഗം പ്രാക്ടീസ് ആരാണോ അത് അഭ്യസിക്കുന്നത് അവരുടെ കാര്യമാണ് ഇത് പറയുന്നത്. അതായത് മരണസമയത്ത് അവരെന്താ ചെയ്യുക? യോഗനിഷ്ഠ പൂണ്ട് സ്ഥിര മനസ്കനായി പരിപൂർണ ഭക്തിയോടെ അവരെന്താ ചെയ്യുന്നത്? ഈ ഭ്രൂമധ്യത്തിൽ നമുക്ക് പറഞ്ഞില്ലേ ഭക്തിയോഗ ഉണ്ട്, കർമ്മയോഗ ഉണ്ട്, ജ്ഞാനയോഗ ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ ഏറ്റവും എളുപ്പം എന്താണ്? ഭക്തിയോഗമാണ്. പക്ഷെ ഈ അഷ്ടാംഗ യോഗം ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല കലിയുഗത്തിൽ, എളുപ്പമല്ല. കാരണം ഇവിടെ എന്താ പറയുന്ന ഭഗവാൻ? ഭ്രൂമധ്യത്തിൽ, അതായത് 2 പുരികത്തിന്റെ മധ്യത്തിൽ ഈ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവർ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കും. നമ്മളെ കൊണ്ട് സാധിക്കുമോ അത്? 2 പുരികത്തിന്റെ മധ്യത്തിൽ നമുക്ക് നമ്മുടെ പ്രാണവായുവിനെ കൊണ്ടുവരാൻ സാധിക്കുമോ? സാധിക്കില്ല. നമുക്ക് ഒരു 5 മിനിറ്റ് ഒരു സ്ഥലത്തിരിക്കാൻ പോലും പറ്റില്ല.
അല്ലെ? സ്വസ്ഥമായിട്ട് നമുക്കൊന്നും ചിന്തിക്കാതെ ഇരിക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ നമുക്ക് ഇതൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റും? ഇത് അഷ്ടാംഗ യോഗിയുടെ കാര്യമാണ് പറയുന്നത്. പക്ഷെ കലിയുഗത്തിൽ ഏറ്റവും എന്താ പറയാ എളുപ്പമായത് എന്താണ്? നാമജപമാണ്. അപ്പൊ ഏറ്റവും എളുപ്പവും കലിയുഗത്തിലെ ധർമ്മവും എല്ലാം എന്താണ്? നാമജപമാണ്. അപ്പൊ യോഗ ബലേന ചൈവ എന്താ പറയുന്നത്? നിരന്തര യോഗ പരിശീലനം കൊണ്ട്. ഏതാണ് നമ്മൾ പറഞ്ഞു യോഗ എന്ന് പറഞ്ഞത് എന്താണ്? ഭഗവാനായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് യോഗ. അപ്പൊ കർമ്മയോഗ, ധ്യാനയോഗ, ജ്ഞാനയോഗ, ഭക്തിയോഗ, ഏത് യോഗത്തിലാണെങ്കിലും ഭഗവാനായിട്ട് നമുക്ക് കണക്ഷൻ വരണം. അപ്പൊ ഏറ്റവും എളുപ്പം ഏതാണ്? ഭക്തിയോഗ. അതാണ് പറയുന്നത്. നമ്മുടെ ചിത്രത്തിൽ എന്താ കാണുന്നത്? അജാമിള. ഭാഗവതം വായിച്ചവർക്കൊക്കെ ഈ സ്റ്റോറി അറിയായിരിക്കും. അജാമിളന്റെ കഥയാണ്. അജാമിളൻ ആരായിരുന്നു? ഒരു ബ്രാഹ്മണനാണ്. ജനിച്ചതൊരു ബ്രാഹ്മണനായിട്ടാണെങ്കിലും ആദ്യ കാലഘട്ടത്തിൽ എന്താണ്? എല്ലാ കർമ്മങ്ങളും ചെയ്തിരുന്നു. ഒരു ബ്രാഹ്മണന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അതായത് വൈദിക എന്താ പറയാ യജ്ഞങ്ങളും കാര്യങ്ങളും നാമജപം എല്ലാം ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. പിന്നീട് എന്തായി? പിന്നീട് അദ്ദേഹം എന്തായി എന്ന് വെച്ചാൽ കുറെ കൊള്ളരുതായ്മകളും പിന്നെ ഒരുപാട് വൃത്തികേടുകളും ചെയ്യാൻ തുടങ്ങി അദ്ദേഹം. പിന്നീട് ആ ചെയ്തിരുന്ന ഭക്തി എല്ലാം നിർത്തി അദ്ദേഹം. പിന്നെ എന്തായി? ഒരു പ്രാവശ്യം കാട്ടിലേക്ക് പോവാണ്, വനത്തിലേക്ക് പോകുമ്പോൾ എന്തോ ഒരു പൂജ കാര്യങ്ങൾക്ക് എന്താ പറയുക സാമഗ്രികളൊക്കെ കൊണ്ടുവരാനാണ് പോയത്. പക്ഷെ ആ പോകുന്ന സമയത്ത് കാട്ടിൽ എന്താണ്? ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. എന്താണ് സംഭവിച്ചത്? അവിടെ ഒരു വേശ്യാസ്ത്രീ ഒരു പുരുഷനായിട്ട് ആലിംഗനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോ ഇദ്ദേഹം ഒളിഞ്ഞു നിന്ന് നോക്കാണ്. അതാ നമ്മൾ പറയുന്നത് നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ, അതായത് ഇന്ദ്രിയ വിഷയങ്ങൾ നമ്മൾ കൊടുക്കാൻ പാടില്ല. ഇന്ദ്രിയങ്ങൾക്ക് എന്താണ്? ഇന്ദ്രിയ വിഷയങ്ങൾ കൊടുക്കാൻ പാടില്ല. അപ്പോഴാണത് വഴി തെറ്റുക. ഇപ്പൊ ഇവിടെ ഇദ്ദേഹം എന്താ ചെയ്ത? കണ്ണുകൊണ്ട് കാണണം, കാഴ്ച അല്ലെ? കണ്ണ് എന്താണ്? ഇന്ദ്രിയമാണ്. പക്ഷെ കണ്ണിന്റെ വിഷയം എന്താണ്? കാഴ്ച അല്ലെ? അപ്പൊ ഇദ്ദേഹം ആ കണ്ണുകൊണ്ട് ആ കാഴ്ച കാണാണ്. അപ്പൊ അത് കാണുമ്പോ കാമോത്സുകനാകാണ്. ആര്? ഈ അജാമിളൻ. എന്നിട്ട് എന്താ ചെയ്യുന്നത്? അവസാനം ആ സ്ത്രീ ആയിട്ടുള്ള ഒരു ബ്രാഹ്മണനാണ് എങ്കിലും ആരെയാണ് സമീപിക്കുന്നത്? ഒരു വേശ്യാസ്ത്രീ. എന്നിട്ട് ആ വേശ്യാസ്ത്രീയെ സമീപിച്ച് പറയാണ്, എനിക്ക് നിങ്ങൾ വിവാഹം ചെയ്യണമെന്ന്. അപ്പൊ ആ സ്ത്രീ പറയാണ്, എന്നെ വിവാഹം ചെയ്യാൻ പറ്റില്ല, ഞാൻ വേശ്യാസ്ത്രീയാണെന്ന്, നിങ്ങളൊരു ബ്രാഹ്മണനാണെന്ന്. പക്ഷെ അതൊന്നും കാര്യമല്ല. അതാ നമ്മൾ പറയുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതാണ് സ്ഥിരപ്രജ്ഞൻ എന്താണ്? ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയത്തിൽ നിന്ന് പിന്മാറ്റാൻ കഴിയുള്ളൂ. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുക? അവസാനം ആ സ്ത്രീയെ വിവാഹം കഴിക്കും, 10 കുഞ്ഞുങ്ങളും ആവും. അങ്ങനെ കംപ്ലീറ്റ് ബ്രാഹ്മണന്റെ ആ കർത്തവ്യം എല്ലാം എന്താ പറയാ എല്ലാം മറന്നിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ് കംപ്ലീറ്റ് ഈ സ്ത്രീയുടെ കൂടെ. പക്ഷെ അങ്ങനെ 10ാമത്തെ പുത്രൻ ആരാണ്? നാരായണ. ആ കുഞ്ഞിനെ നാരായണ എന്ന് പേരിട്ടു. പക്ഷെ പണ്ട് കാലത്ത് അങ്ങനെയാണല്ലോ, ഭഗവാന്റെ പേരുകളാണ് കുഞ്ഞുങ്ങൾ കിട്ടിയിരുന്നത്. അതുകൊണ്ട് എന്താ, അറ്റ്ലീസ്റ്റ് നമ്മൾ കുഞ്ഞിനെ വിളിക്കുമ്പോഴേലും ഭഗവാന്റെ പേര് നമ്മൾ വിളിക്കും. പക്ഷെ ഇങ്ങനെ 10ാമത്തെ കുഞ്ഞിനെ നാരായണ എന്ന് ഇട്ടു. അവസാനം മരണം സംഭവിക്കുകയാണ്. മരണസമയം വരികയാണ്. അതായത് ഒരുപാട് വയസ്സായിട്ടുണ്ട്. ഒരുപാട് വയസ്സായ സമയത്ത് മരണസമയത്ത് എന്താ സംഭവിക്കുക എന്ന് വെച്ചാല്, ഇദ്ദേഹം ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്തു. ഒരു ബ്രാഹ്മണൻ എന്ന് പോലും മറന്ന് അങ്ങനെ പാപപ്രവൃത്തികളിൽ ഏർപ്പെട്ടു. അപ്പൊ അതുകൊണ്ട് എന്താണ്, മരണസമയത്ത് ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ ആരാ വരുന്നത്? യമന്റെ കിങ്കരന്മാർ വരിക. യമരാജാവിന്റെ കിങ്കരന്മാർ വരുന്നുണ്ട് അവിടെ. ഈ കറുത്ത ആൾക്കാർ നമുക്ക് കാണാൻ പറ്റില്ല. അവർ യമന്റെ കിങ്കരന്മാരാണ്. അവർ വന്ന് ഇദ്ദേഹത്തിനെ കൊണ്ടുപോകാൻ ആത്മാവിനെ ഉള്ളിൽ നിന്നും വലിച്ചെടുക്കുകയാണ്. ആ ദേഹത്തിൽ നിന്നും ആത്മാവിനെ പുറത്തേക്ക് എടുക്കുകയാണ്. ആ സമയത്ത് ഇവരെ കണ്ട വശം പേടിയാവാണ്. ആർക്ക്? അജാമിളന് പേടിയായിട്ട് ഒന്നുമില്ല. പക്ഷെ ആ മകനോടുള്ള അമിതമായ ആസക്തി, അല്ലാതെ ഭഗവാന്റെ പേരല്ല ഉച്ചരിച്ചത്, പക്ഷെ ആ മകന് നാരായണ എന്ന് പേരിട്ടിരുന്നു. അപ്പൊ മകനെ വിളിക്കുകയാണ്. മകനോടുള്ള ആസക്തി മൂലം ഒരുപാട് ഇഷ്ടമായിരുന്നു ആ മകനെ. നാരായണ എന്ന് വിളിച്ചു. അവസാനത്തെ പുത്രനായിരുന്നു. ആ നാരായണ എന്ന് വിളിച്ച വശം എന്തായി? കാരണം മരണസമയത്ത് കൃഷ്ണൻ പറഞ്ഞിട്ടുണ്ട്, യം വാപി സ്മരൻ ഭാവം ജഗത്യന്തേ കലേവരം. അതായത് മരണസമയത്ത് ആരെയാണോ നീ ഓർക്കുന്നത്, അതായത് അത് ആയിപ്പോവും അല്ലെ? അപ്പൊ മരണസമയത്ത് ഇദ്ദേഹം ആരെ വിളിച്ച്? നാരായണ എന്ന് വിളിച്ചത് ആരാണ്? മകനെയാണ്. പക്ഷെ നാരായണ എന്ന് പറഞ്ഞ ആരോ എത്തിയുടെ? വിഷ്ണുവിന്റെ പാർഷദരെത്തി. അപ്പൊ നമുക്ക് ഈ ചിത്രത്തിൽ കാണാം. അപ്പൊ വിഷ്ണുവിന്റെ പാർഷദരെത്തി. അവിടെ 4 കൈകളായിട്ടാണ് അവർ വന്നത്. അപ്പൊ അവര് വന്നപ്പോ ഈ യമന്റെ കിങ്കരന്മാർക്ക് അറിയുന്നില്ല ഇതാരാന്ന്. അവർ കണ്ടിട്ടില്ലല്ലോ. അപ്പൊ അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇദ്ദേഹം പാപം ചെയ്ത വ്യക്തിയാ, അത്രയ്ക്ക് പാപം ചെയ്തിട്ടില്ല. അപ്പൊ ഇദ്ദേഹത്തിനെ എവിടേക്കാ കൊണ്ടുപോകണ്ടേ? യമലോകത്തേക്ക്. പക്ഷെ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാർ ആരാണ്? വിഷ്ണുവിന്റെ പാർഷദർ എത്തി. അവരും എത്തി നാരായണ എന്ന് വിളിച്ചുകൊണ്ട്. അപ്പൊ എന്തായി? രണ്ടുപേരിലും വാക്തർക്കമായിട്ട് അവസാനം യമന്റെ കിങ്കരന്മാര് തോറ്റ് അവര് പോവാണ്. തിരിച്ചെവിടെ പോയി? യമന്റെ അടുത്തേക്ക് ചെന്ന് പറയാണ്, ആദ്യമായിട്ടാണ് നമ്മൾ വെറും കൈയോടെ വരുന്നത്. അതായത് ഒരു പാപാത്മാവ്, ഒരു പാപം ചെയ്ത ആത്മാവിനെ തിരിച്ച് കൊണ്ടുവരുന്നില്ല നമ്മള്. അദ്ദേഹം അത്രയും പാപം ചെയ്തിരുന്നു. പക്ഷെ യമലോകത്തേക്ക് കൊണ്ടുപോകുമ്പോഴത്തേക്കും അവിടെ 4 കൈകളുള്ള ആരോ വന്നു എന്ന് പറയും. അപ്പോഴാണ് യമധർമ്മൻ രാജാവ് അവരോട് പറഞ്ഞു കൊടുക്കുന്നത്, അതായത് നമ്മള് ഇവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അവര് വിഷ്ണു ഭക്തരാണ്. വിഷ്ണു ഭക്തരെ നമുക്ക് തൊടാൻ പറ്റില്ല. കാരണം അത് വേറെയാണ്. അവര് എന്താ പറയാ, ഭഗവാനെ പ്രാപിക്കുന്ന ഒരാൾക്കാരാണ്. അപ്പൊ വിഷ്ണു ഭക്തരെ നമുക്ക് തൊടാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം പാപം ചെയ്തിരുന്നു. പക്ഷെ എന്താണ് വിളിച്ചത് ലാസ്റ്റില്? നാരായണ എന്ന്. അപ്പൊ
നാരായണ എന്ന് വിളിച്ചുകൊണ്ട് എന്തായി വിഷ്ണു പാർശ്വരെത്തി. അവസാനം ഈ അജാമിളന് മനസ്സിലാകണം. അതായത് നമ്മള് ആത്മാവ് ഉണ്ട് എന്നുള്ള പറയാൻ തെളിവുകളാണ് ഇതൊക്കെ. ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. നിയർ ഡെത്ത് എക്സ്പീരിയൻസ് എന്ന് പറയും, ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് എന്ന് പറയും. അതായത് ആത്മാവ് പുറത്തു വരുന്ന അനുഭവങ്ങൾ പലർക്കും ഉണ്ട്. പിന്നെ പുനർജന്മങ്ങളുടെ കഥകളുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് തെളിയിക്കുന്നത്? നമുക്ക് ആത്മാവുണ്ട്. അപ്പൊ ഈ അജാമിളന് മനസ്സിലായി. രണ്ടുപേരെയും കണ്ടു അജാമിളൻ. അതായത് യമന്റെ കിങ്കരന്മാരെയും കണ്ടു, വിഷ്ണുവിന്റെ പാർഷദരെയും കണ്ടു. അപ്പൊ അവസാനം വല്ലാതെ പേടിച്ചു പോയിട്ട്, പക്ഷെ ആ ജീവനുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യൂ? ഒരു അവസരം കൊടുക്കുകയാണ് ഭഗവാൻ. അതായത് എത്ര പാപം ചെയ്തു, ഒരുപാട് പുണ്യങ്ങളും ചെയ്തിരുന്നു, നല്ല കർമ്മങ്ങളും ഭഗവാന്റെ ചെയ്തിരുന്നു. അതുകൊണ്ട് ഒരു അവസരം കിട്ടി. അങ്ങനെ അജാമിളൻ എന്ത് ചെയ്തു? എല്ലാം ഉപേക്ഷിച്ചു. വയസ്സാം കാലത്ത് വീടും മക്കളും എല്ലാം ഉപേക്ഷിച്ച് അപ്പം മനസ്സിലായി എനിക്ക് ചെയ്യേണ്ടത് എന്താണ്, മരിക്കും മുന്നേ എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായി. അദ്ദേഹം ഹരിദ്വാറിലേക്ക് പോയിട്ട് ഭഗവാന്റെ കംപ്ലീറ്റ് എന്താ പറയുക, മനസ്സും ബുദ്ധിയും എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് അങ്ങനെ ആ ഭഗവാനെ പ്രാപിക്കുകയുണ്ടായി. അങ്ങനെ മോക്ഷം കിട്ടാണ് അജാമിളന്. അപ്പൊ അതാണ് പറയുന്നത് സെക്കൻഡ് ചാൻസ് എന്ന് നമ്മൾ പറയും. ഭഗവാൻ ഒരു സെക്കൻഡ് ചാൻസ് കൊടുത്തതാണ് അജാമിളന്. അനന്യചേതാ സതതം യോ മാം സ്മരതി നിത്യശഃ തസ്യാഹം സുലഭഃ പാർത്ഥ നിത്യയുക്തസ്യ യോഗിനഃ. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തിയുത സേവനം മൂലം സ്ഥിരചിത്തയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠന് ഞാൻ സുപ്രാപ്യനാണ്. ഭഗവാൻ പറയുന്നു സ്ഥിരചിത്ത, അതായത് നമുക്ക് ചിത്തം മാറാൻ പറ്റത് എപ്പോഴും ഓർക്കുന്ന നിരന്തരം ഭക്തി സേവനം അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് ഭഗവാൻ എപ്പോഴും പ്രാപ്യനാകുന്നു എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. മാമുപേത്യ പുനർജന്മ ദുഃഖാലയം അശാശ്വതം നാപ്നുവന്തി മഹാത്മാന സംസിദ്ധിം പരമാം ഗതാഹ. ഭക്തി യോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഇവിടെ ഭഗവാൻ രണ്ട് കാര്യങ്ങൾ പറയുന്നത്. എന്താണത്? ഈ ഭൗതിക ലോകം എങ്ങനെയുള്ളതാണ്? എന്താണ് ഭഗവാൻ പറയുന്നത്? ഈ ഭൗതിക ലോകം ദുഃഖപൂർണവും അസ്ഥിരവുമാണ്. എന്താണ് ഭൗതിക ലോകം? ദുഃഖപൂർണവും അസ്ഥിരവുമാണ്. അതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ ലോകം ശാശ്വതമായ ലോകമല്ല. അസ്ഥിരം എന്ന് പറഞ്ഞ എന്താണ്? ശാശ്വതമായതല്ല. നമ്മൾ കാണുന്ന ലോകം. മാതാജി മ്യൂട്ട് ചെയ്യൂ. ഹരേ കൃഷ്ണ. ഓക്കെ. അപ്പോ ഈ ലോകം അസ്ഥിരമാണ്, ഇത് ശാശ്വതമായ ലോകമല്ല. ശാശ്വതമായ ലോകം ഏതാണ്? ഭഗവാന്റെ ഗോലോക വൃന്ദാവനം. എങ്ങനെയുള്ളതാണ് ഈ ലോകം? ദുഃഖപൂർണവും. നമ്മൾ എപ്പോഴും പറയില്ലേ, ആനന്ദം വേണം നമുക്ക് എല്ലാവർക്കും, ആനന്ദത്തിന്റെ പുറകിലാണ് നമ്മൾ. പക്ഷെ ആനന്ദം കിട്ടില്ല. കാരണം എന്താ? ഭഗവാൻ തന്നെ പറയുന്നു ഇത് എങ്ങനെയുള്ള ലോകമാണ്? ദുഃഖപൂർണമായിട്ടുള്ള ലോകമാണ്. പിന്നെ എങ്ങനെ നമുക്ക് ഇവിടെ ആനന്ദം കിട്ടുക? അല്ലെ, നമ്മളൊരു ഗ്രന്ഥാലയത്തിൽ പോയാൽ നമുക്ക് എന്താ കിട്ടുക? അവിടെ പുസ്തകങ്ങൾ കിട്ടും. അവിടെ നമുക്ക് എന്താ പറയാ, വേറെ സാധനങ്ങൾ നമുക്ക് അന്വേഷിക്കാൻ പറ്റില്ല. നമുക്കൊരു ഹോട്ടലിൽ പോയി എന്ത് കിട്ടും? നമുക്ക് ഭക്ഷ്യസാധനങ്ങൾ അല്ലെ കിട്ടും. അതേപോലെ ഓരോ സ്ഥലത്ത്, വിദ്യാലയത്തിൽ പോയാൽ നമുക്ക് വിദ്യ കിട്ടും. ഡോക്ടറുടെ അടുത്ത് പോകുമ്പോൾ, ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമുക്ക് അവിടെ ചികിത്സ നേടാനാണ് നമ്മൾ അവിടെ പോകുന്നത്. അപ്പൊ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അതേപോലെയാണ് എന്താ പറയാ, ഭൗതിക പ്രപഞ്ചവും. ഇവിടെ വന്നു കഴിഞ്ഞു, ഇവിടെ എന്താ കിട്ടുക? ഇവിടെ ദുഃഖാലേ. ഇത് ദുഃഖമാണ്. ഇവിടെ വെറും ദുഃഖം മാത്രമേ ഉള്ളൂ ഇവിടെ. അതാണ് ഭഗവാൻ പറയുന്നത് ദുഃഖപൂർണവും അസ്ഥിരവും. ഇത് സ്ഥിരമല്ല. സ്ഥിരമായത് എന്താണ്? ആത്മാവാണ്. ആത്മാവ് എവിടെ പോകണം? ഭഗവാന്റെ അംശമായതുകൊണ്ട് ഭഗവാന്റെ ധാമത്തിലെത്തണം. അപ്പോൾ മാത്രമാണ് നമുക്ക് എന്താ കിട്ടുക? ആനന്ദം. അത് ശാശ്വതമായ ആനന്ദം കിട്ടും. അത് ഇവിടെ കിട്ടില്ല. ഈ അശാശ്വതമായിട്ടുള്ള അസ്ഥിരമായിട്ടുള്ള ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ തിരയാണ്, അത് കിട്ടില്ല. അത് ദുഃഖം മാത്രമേ ഇവിടെ കിട്ടുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് നമുക്ക്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ എന്താ കിട്ടുക? ഇവിടെ ദുഃഖം മാത്രമേ കിട്ടുള്ളൂ. ആ ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു കൗന്തേയ പുനർജന്മന വിദ്യത്തെ. ഭൗതിക ലോകത്തിൽ എന്താ പറയാ, സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം. എന്താ പറയാ, മുതൽക്ക് ഏറ്റവും അധമമായുള്ളവരെ ഓരോന്നും ജനന മരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിൽ എത്തിയവരാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. ഭഗവാൻ പറയണം. ഭഗവാന്റെ ധാമം ഏതാണ്? ഈ ചിത്രത്തിൽ കാണുന്നത് അതാണ് ചിന്താമണി ധാമം എന്ന് പറയും. ഭഗവാന്റെ ധാമം എന്താണ്? ചിന്താമണി ധാമം. അത് ഗോലോക വൃന്ദാവനം. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞ ബ്രഹ്മലോകം തൊട്ട് അധമ ലോകങ്ങൾ വരെ. എങ്ങനെ പറയുന്നത്? നമുക്ക് ഇനിയും ഗോലോക ചാർട്ട് വരുന്നുണ്ട്, പറഞ്ഞുതരാം. അതായത് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചം നമ്മൾ പറഞ്ഞില്ലേ, ഭഗവാൻ എന്താണ്? ആദ്യം കാരണോദക്ഷായി വിഷ്ണു എന്താണ്? ഭൗതിക പ്രപഞ്ചങ്ങളെ സൃഷ്ടിക്കുന്നു. അതായത് സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ അതിൽ ഉൾപോകുന്നതാരാണ്? ഗർഭോദകശായി വിഷ്ണു. ഉള്ളിലേക്ക് പോയിട്ട് വൈവിധ്യങ്ങളെ സൃഷ്ടിക്കുകയാണ്. അപ്പൊ 14 ലോകങ്ങളുണ്ട്. ഓരോ ബ്രഹ്മാണ്ടത്തിലും 14 ലോകങ്ങളുണ്ട്. ആ 14 ലോകത്തില് സെൻട്രൽ വരുന്നതാണ് ഈ ഭൂമി. നമ്മളിപ്പോ ഈ നമ്മൾ ഇരിക്കുന്ന ഭൂമി നടുവിലാണ്, മധ്യത്തിലാണ്. അപ്പം ഭൂമിക്ക് മുകളിൽ എന്താണ്? 7 ലോകങ്ങളുണ്ട്. ജനലോക, തപോലോക, മഹർലോക, സത്യലോക എന്നുള്ള ലോകങ്ങളുണ്ട്. അതിൽ ഏറ്റവും ഉന്നതമായ ലോകം
ഏതാണ് ശ്രേഷ്ഠമായത്, സർവോന്നതമായത്? ബ്രഹ്മലോകം. അപ്പൊ മുകളിലാണ് ബ്രഹ്മാവ് ഇരിക്കുന്നത്. പിന്നെ എന്താ പറയാ, ഏറ്റവും താഴെ നമ്മുടെ ഭൂമിക്ക് താഴെ 6 ലോകങ്ങളുണ്ട്. ഏതാണ്? അധമ ലോകങ്ങളുണ്ട്. അത്തല, വിത്തല, സുത്തല, തലാതല, രസാതല, മഹാതല, പാതാള എന്നുള്ള 6 ലോകങ്ങൾ ഭൂമിക്ക് താഴെയുണ്ട്. അപ്പൊ ഇങ്ങനെ 14 ലോകങ്ങളിലും ശ്രേഷ്ഠമായ എന്താ ബ്രഹ്മലോകം തൊട്ട് അധമമായ ലോകങ്ങൾ വരെ ജനന മരണങ്ങൾ ഉണ്ട്. അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താണ്? അപ്പൊ ദുരിതപൂർണമായ സ്ഥലങ്ങളാണ് ഇതേത്. അപ്പൊ നമ്മൾ എത്ര പുണ്യം ചെയ്തിട്ട് നമ്മൾ വിചാരിക്കും സ്വർഗത്തിൽ പോവാന്ന്. പുണ്യം ചെയ്യും, സ്വർഗത്തിലേക്ക് പോകും, പിന്നെയും തിരിച്ചു വരും ഭൂമിയിലേക്ക്. പാപം ചെയ്യും, നരകത്തിലേക്ക് പോകും, പിന്നെയും തിരിച്ചു വരും ഭൂമിയിലേക്ക്. അപ്പൊ ഇങ്ങനെ തന്നെ ഇത് നടന്നുകൊണ്ടിരിക്കും. അപ്പോ പക്ഷെ പരമപദം ആരാണോ ഭഗവാന്റെ ചിന്താമണി ധാമം അല്ലെങ്കിൽ ഗോലോകധാമത്തിൽ എത്തുന്നത്, അവര് തിരിച്ച് ജന്മം എടുക്കുന്നില്ല. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ ചിന്താമണി ധാമം എങ്ങനെയാണ്? ഭഗവാന്റെ ധാമത്തിൽ എന്താണ്? സർവ്വ അഭിലാഷങ്ങളും നമുക്ക് നിറവേറ്റാൻ സാധിക്കും. ഭഗവാന്റെ ചിന്താമണി ധാമത്തില് നമുക്ക് എന്ത് അഭിലാഷങ്ങൾ ഉണ്ടെങ്കിലും അത് നിറവേറ്റാൻ അവിടെയാണ് ശരിക്കുള്ള ആനന്ദം. ആത്മാവിന്റെ തലത്തിലാണ് ആനന്ദം കിട്ടുന്നത്. സുഖ ദുഃഖം എന്നുള്ളത് നമ്മുടെ ശരീരത്തിലാണ്. പിന്നെ ശാന്തി എന്നുള്ളത് നമ്മുടെ മനസ്സിന്റെ തലത്തില്. പക്ഷെ ആനന്ദം ആത്മാവിന്റെ തലത്തിലാണ് കിട്ടുന്നത്. അപ്പൊ ഇവിടേക്ക് എത്തിയാൽ മാത്രമേ ആനന്ദം, ശാശ്വതമായ ആനന്ദം നമുക്ക് കിട്ടുള്ളൂ. പിന്നെ അവിടെ എന്തുണ്ട്? ഗോലോക വൃന്ദാവനത്തില് അവിടെ സർവ്വ അഭിലാഷങ്ങളും നിറവേറ്റാൻ നമുക്ക് സാധിക്കും. ഇഷ്ടമുള്ള സാധനങ്ങൾ നമുക്ക് തരുന്ന കൽപ്പവൃക്ഷങ്ങളുണ്ട്. വൃക്ഷമാണ് ഡിസയർ ട്രീ എന്ന് പറയും നമ്മള്. കൽപ്പവൃക്ഷങ്ങളുണ്ട്. നമ്മൾ എന്ത് അഭിലാഷം പ്രകടിപ്പിച്ചാലും നമുക്കത് സാധിക്കാൻ പറ്റോടെ. അങ്ങനെയാണ് അവിടെ ഉള്ളത്. പിന്നെ ഒരിക്കലും പാല് പറ്റാത്ത സുരഭി പശുക്കളുണ്ട്. എന്തുണ്ട് അവിടെ? ഒരിക്കലും പാല് പറ്റാത്ത സുരഭി പശുക്കൾ. ഇതാണ് ചിന്താമണി ധാമം, ഭഗവാന്റെ ഗോലോക വൃന്ദാവന ധാമം. പിന്നെ അവിടെ അനേകായിരം ലക്ഷ്മിമാരുടെ പരിചരണം ഏറ്റുകൊണ്ട് കൃഷ്ണൻ വാഴുന്നത് അവിടെയാണ്. അനേകായിരം, ഒന്നോ രണ്ടോ അല്ല, അനേകായിരം ലക്ഷ്മിമാരുണ്ട് അവിടെ സേവനത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ. അപ്പൊ ഭഗവാന് നമ്മുടെ ഈ തുച്ഛമായ സേവനം ആവശ്യമാണോ? ഇല്ല അല്ലെ? ഭഗവാൻ ആത്മാരാമനാണ്. പക്ഷെ ഭഗവാൻ സ്വീകരിക്കും നമ്മുടെ സേവനം. എങ്ങനെയാണ്? നമ്മുടെ ആ ശുദ്ധ പരിപൂർണമായ ആ മനസ്സോടെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മുടെ ഭാവം മാത്രമാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ അത്രയും നമ്മുടെ ശുദ്ധമായിരിക്കണം നമ്മുടെ ഭാവം. എങ്കിൽ മാത്രമേ ഭഗവാൻ സ്വീകരിക്കുള്ളൂ. പ്രേമം കൊണ്ടും ഭാവം കൊണ്ടും നമ്മൾ ഭഗവാനെ ബന്ധിപ്പിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതാണ് ഇവിടെ പറഞ്ഞിരുന്നത്. അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാം ഗതിം യഃ പ്രാപ്യ ന നിവർത്തന്തെ തദ്ധാമ പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ എന്താ പറയാ പ്രാപ്യസ്ഥ നാം എന്നെ അറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലെന്നും മനസ്സിലാക്കുന്ന എന്താണ്? എന്റെ പരമധാമം. അതായത് ഭഗവാന്റെ പരമധാമം ഒരിക്കൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മടങ്ങി വരേണ്ട ആവശ്യമില്ല. അത് പെർമനന്റ് എന്ന് നമ്മൾ പറയും. ശാശ്വതമായ ധാമമാണ്. അത് അവ്യക്തമെന്നും അക്ഷയമെന്നും അത് ഒരിക്കലും ക്ഷയിക്കുന്ന ഒന്നല്ല ഭഗവാന്റെ ധാമം, ചിന്താമണി ധാമം. ആ ധാമത്തിൽ എത്തുന്നവർ വീണ്ടും തിരിച്ചിവിടെ തദ്ധാമം നിവർത്തന്തെ, അതായത് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നില്ല. അപ്പൊ നമുക്ക് എപ്പോഴും ആനന്ദം വേണമെങ്കിൽ, ശാശ്വതമായ ആനന്ദം നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഭഗവത് പ്രാപ്തി ചെയ്യണം. അതായത് ഭഗവാന്റെ പരമപദം പ്രാപിക്കാനുള്ള വഴി നോക്കണം. അതെന്താണ് ചെയ്യേണ്ടതെന്ന് ഭഗവാൻ ഇപ്പൊ ഈ അധ്യായത്തിൽ ഫുള്ളും പറഞ്ഞു അല്ലെ. മനസ്സും ബുദ്ധിയും ഭഗവാനിൽ മാത്രം ഉറപ്പിച്ചുകൊണ്ട് വ്യതിചലിക്കാതെ അചഞ്ചലമായ ഭക്തി ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ആ പരമമായ ഭഗവത് ധാമത്തിലേക്ക് എത്താൻ കഴിയുള്ളൂ. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപൈതി ചാദ്യം. ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളെല്ലാം മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. അപ്പോ നമുക്ക് വിഷമിക്കാനില്ല. ഇപ്പൊ നമ്മൾ എന്താ ഭക്തിമാർഗം സ്വീകരിച്ചു എന്ന് പറഞ്ഞ് നമുക്ക് ചിന്തിക്കാനില്ല, നമുക്ക് വിഷമിക്കാനില്ല. കാര്യം എന്താന്ന് വെച്ചാല് ഇവിടെ 3 കാര്യങ്ങൾ പറയുന്നു. എന്താണ്? വേദപഠനം, യജ്ഞ ആചരണം, ദാനം. ഈ 3 കാര്യങ്ങളുടെ ഫലങ്ങൾ നമുക്ക് ഭക്തി മാർഗം സ്വീകരിച്ച ഉടനടി നമുക്ക് കിട്ടുകയാണ്. അതായത് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് എന്താ പറയാ സെപ്പറേറ്റ് ആയിട്ട് വേദ പഠനമോ യജ്ഞ ആചരണമോ ദാനമോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആ 3ന്റെ ഫലങ്ങളും നമുക്ക് എവിടെ കിട്ടും? ഭക്തി മാർഗം സ്വീകരിച്ചുകൊണ്ട് മാത്രം കിട്ടുകയാണ്. അപ്പൊ എന്തിനാണ് നമ്മൾ വേദപഠനം ചെയ്യുക? അതിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. വേദപഠനത്തിലൂടെ ഭഗവാനെ മനസ്സിലാക്കുന്നു. യജ്ഞങ്ങളിലൂടെ എന്താണ്? നമുക്ക് യജ്ഞത്തിൽ എന്താ വേണ്ടത്? നമുക്ക് നല്ല ഫലങ്ങൾക്ക് വേണ്ടി നമ്മൾ യജ്ഞം ചെയ്യുന്നു. പിന്നെ ദാനം എന്തിനാണ്? പുണ്യപ്രാപ്തിക്ക് വേണ്ടി. അപ്പൊ ഇതൊന്നും നമുക്ക് എന്താ പറയാ ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാത്തിന്റെയും ഗുണങ്ങളും ഫലങ്ങളും നമുക്ക് എവിടെ കിട്ടും? ഭക്തിമാർഗം സ്വീകരിച്ചതുകൊണ്ട് മാത്രം നമുക്ക് കിട്ടാൻ പോവുകയാണ്. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ സനാതനമായ പരമപദത്തിലെത്തുകയും ചെയ്യുന്നു. നമ്മുടെ പറഞ്ഞില്ലേ പരമപദം പ്രാപ്തി, അതല്ലേ അധ്യായത്തിന്റെ പേര്. അപ്പൊ ആ പരമപദത്തിൽ എങ്ങനെയാണ് വേറെ ഈ കാര്യങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഒരു ഭക്തനായി തീർന്നാൽ മതി.
നല്ലൊരു ഭക്തനാകുമ്പോൾ, ഭഗവാന്റെ ആ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുമ്പോൾ ഈ പറഞ്ഞ വേദപഠനത്തിന്റെയും യജ്ഞാചരണത്തിന്റെയും ദാനത്തിന്റെയും എല്ലാ ഫലങ്ങളും നമുക്കൊരു ഭക്തനെ കിട്ടാൻ പോകുന്നു, കിട്ടുന്നുണ്ട്. പോരാത്തതിനവന് എന്താ കിട്ടുക? പരമധാമത്തിൽ എത്തുകയും ചെയ്യുന്നു. ആരാണ്? ഒരു ഭക്തൻ. അപ്പൊ ഭഗവത് സേവനത്തിൽ മുഴുകി ഒറ്റയടിക്ക് നമുക്ക് എന്താണ് ഈ 4 ആശ്രമങ്ങളുണ്ട്. ഏതാണ്? ഗൃഹസ്ഥാശ്രമ, ബ്രഹ്മചര്യ, വാനപ്രസ്ഥ, സന്യാസം, നമ്മൾ ഇതൊക്കെ പറഞ്ഞു. അപ്പൊ ഓരോന്നിന്റെ വ്രതങ്ങൾ ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് അനുഷ്ഠിക്കേണ്ട. അതാണ് ഇപ്പൊ ഇവിടെ പറയുന്നത്. നെക്സ്റ്റ് നോക്കാം. അപ്പോ ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥകളിലെ എന്താ പറയാ കർക്കശ വ്രതങ്ങളെയും കളയാമെന്നത്രേ കൃഷ്ണാവബോധത്തിന്റെ ഒരു മനോഹാരിത. എന്താണ് കൃഷ്ണാവബോധത്തിന്റെ ഒരു മനോഹാരിത എന്ന് പറയുന്നത്? അതായത് നമ്മൾ 4 ആശ്രമത്തിൽ എന്തൊക്കെയാണോ ചെയ്യുന്നത്, എന്താ പറയാ കർക്കശമായ വ്രതങ്ങൾ, അതായത് ഒരുപാട് എന്താ പറയാ ബുദ്ധിമുട്ടിട്ടുള്ള, നമ്മൾ ഒരുപാട് പ്രയാസം കൂടിയ വ്രതങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊന്നും അനുഷ്ഠിക്കേണ്ട, ഒരു ഭക്തനായി തീർന്നാൽ മതി. ഒരു ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചാൽ മാത്രം മതി. അപ്പൊ ഈ 4 ആശ്രമത്തിന്റെ ആ വ്യവസ്ഥകളിൽ വരുന്ന ആ വ്രതങ്ങൾ അനുഷ്ഠിച്ച ഫലം നമുക്ക് ഒരു ഭക്തനാകുമ്പോൾ കിട്ടുകയാണ്. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് ഒരു അവസരമായി. പക്ഷെ നമുക്ക് എന്ത് വേണം? ഭക്തനുമായ ഒരു അവസരം വേണം നമുക്ക്. നമ്മളിപ്പോ പറയില്ലേ, അപ്പൊ ലൗകികമായിട്ടുള്ള ആൾക്കാരായിട്ട് ഇടപഴകുമ്പോൾ നമുക്ക് എന്താണ്, നമ്മുടെ ചിന്താഗതി ലൗകികമായിട്ട് തീരും. അപ്പൊ നമ്മൾ ആ ഒരു കാര്യത്തിൽ മാത്രമാണ് നമുക്ക് താല്പര്യം ഉണ്ടാവുക. പക്ഷെ എപ്പോഴാണോ നമുക്ക് മുജ്ജന്മ സുഹൃതം കൊണ്ട് ഒരു ഭക്ത സംഘം കിട്ടുന്നത്, ഭക്തന്റെ സജ്ജന സംസർഗം കിട്ടുന്നത്, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു അവസരം കിട്ടുന്നത്, നമ്മൾ പാഴാക്കി കളയാൻ പാടില്ല. കാരണം ആ ഒരു ഭക്തനുമായുള്ള സഹവാസം മാത്രമാണ് നമുക്ക് ഭഗവത് പ്രാപ്തിയിലേക്ക് സഹായിക്കുകയുള്ളൂ. അതായത് തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് ഒരു അവസരം കിട്ടാണ് നമുക്ക്. ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെ കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, നാമരൂപങ്ങൾ, ലീലകൾ എന്നിവയെ കുറിച്ചുള്ള ആ തെറ്റിദ്ധാരണകളെല്ലാം ഒഴിഞ്ഞു പോകും. എന്നുവെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് നമ്മൾ ഭക്തി ചെയ്യുമ്പോൾ എന്താണ്, നമുക്ക് പല തെറ്റിദ്ധാരണകൾ ഉണ്ടാവും. നമ്മൾ ശാസ്ത്രങ്ങൾ വായിക്കുമ്പോഴും നമുക്ക് നമ്മുടേതായ ആ ഒരു പരിമിതിയുള്ള ആ ഒരു ബുദ്ധിശക്തി കൊണ്ട് നമ്മൾ വായിക്കുമ്പോൾ എന്താണ്, ഒരുപാട് തെറ്റിദ്ധാരണകൾ, ഒരുപാട് സംശയങ്ങളും നമുക്ക് ഭഗവാനെ കുറിച്ച് ഉണ്ടായിരിക്കും. അപ്പോൾ ഒരു ഭക്തന്റെ സംസർഗം മൂലം എന്താ ഉണ്ടാവുക? ആ തെറ്റിദ്ധാരണകളെല്ലാം നമുക്ക് മാറിക്കിട്ടും. അവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറയ്ക്കും. അപ്പൊ നമ്മൾ പറയുന്നില്ലേ, ഭക്തി ചെയ്യാൻ എന്തുകൊണ്ടോ ചിലവർ ആഗ്രഹിച്ചാലും സാധിക്കില്ല എന്ന് പറയുമ്പോൾ, നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ച് ഭക്തി ചെയ്യാന്ന് വിചാരിച്ചാൽ നടക്കുന്ന കാര്യമല്ലാതെ. അപ്പൊ നമുക്ക് എപ്പോഴും സജ്ജന സംസർഗം വേണം. അപ്പൊ ആ സജ്ജന സംസർഗം കിട്ടുമ്പോൾ എന്താണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമുക്കെല്ലാം ആ ഒരു മനസ്സിലുണ്ടായിരുന്ന തെറ്റിദ്ധാരണകളും സംശയങ്ങളും എല്ലാം നീങ്ങിക്കിട്ടും. കാരണം നമ്മൾ ആ ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നു, ഭക്തന്മാരുടെ സംഘത്തിൽ ഇരിക്കുമ്പോൾ എന്താണ്, ശരിയായ രീതിയിൽ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ മനസ്സ് അതിൽ ഉറപ്പിക്കാൻ പറ്റും. കാരണം നമ്മുടെ ആ സംഘം അങ്ങനെ ആവുമ്പോൾ, നമ്മൾ പറയില്ലേ, നമ്മുടെ ആ അസോസിയേഷൻ എന്ന് പറയും, നമ്മുടെ ആ സജ്ജന സംസർഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ആ വഴിക്ക് തന്നെ സഞ്ചരിക്കുകയുള്ളൂ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് വ്യതിചലിക്കാൻ ഒരു മനസ്സ് വരില്ല. അതാണ് പറയുന്നത്. ഗീതാ പഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അതാണ് പറയുന്നത്. എപ്പോഴാണോ നമ്മൾ മനസ്സുറച്ച മനസ്സോടെ ആ സജ്ജന സംസർഗത്താൽ നമുക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടുമ്പോൾ നമ്മളത് പാഴാക്കാതെ നേർവഴിക്ക് ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാവബോധം എപ്പോഴും അനുഭവപ്പെടും. അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഇപ്പോ നമ്മൾ എന്താ പറയാ, എന്താ പറയാ, ഭക്ഷണം കഴിക്കുമ്പോൾ തൊട്ടടുത്തുള്ള ആളല്ലല്ലോ പറയാ, അല്ലെ, നിനക്ക് മതിയായി, അല്ലെങ്കിൽ നിനക്ക് ഇനിയും വേണം ഭക്ഷണം എന്ന് അടുത്തുള്ള ആളല്ലല്ലോ പറയാ, അത് നമ്മൾ സ്വയം അനുഭവിക്കില്ലേ? അതുപോലെയാണ് ഭക്തിയും. ഭഗവാനായിട്ടുള്ള ആ ഭക്തി എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, ഭക്തിയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ആനന്ദം നമ്മൾ അനുഭവപ്പെടും. അത് മറ്റുള്ളവർക്ക് പറഞ്ഞു തരാനോ മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനോ പറ്റാത്തതാണ്. അത് സ്വയം അനുഭവിക്കാൻ പറ്റും. കാരണം ഓരോ ഹൃദയത്തിലും ആത്മാവിന്റെ കൂടെ ആരുണ്ട്? ഭഗവാനുണ്ട്, പരമാത്മാ രൂപത്തിൽ. അപ്പോ നമുക്ക് ആ ഭഗവാനായിട്ടുള്ള ഒരു കണക്ഷൻ ആണത്. അത് എപ്പോഴും നമുക്ക് അനുഭവപ്പെടാം. അതിന്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമം ഉളവാകുന്നു. അതാ നമുക്ക് കൃഷ്ണാനുഭവം എന്ന് പറയില്ലേ, ആ ഭഗവാന്റെ അനുഭവം നമുക്ക് ഉണ്ടാകും തോറും എന്താണ്, ഭഗവാനിലെ ഒരു ഇഷ്ടം തോന്നുന്നു, നമുക്ക് ആ പ്രേമം തോന്നും ഭഗവാനോട്. അപ്പൊ അങ്ങനെ കൃഷ്ണനിൽ പരമപ്രേമ ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കില്ല പ്രവേശനം കിട്ടിയെന്ന് എളുപ്പമല്ല. അത് ഭഗവാന്റെ അടുത്തേക്ക് നമുക്ക് അറിയാം, ഒരു പ്രൈം മിനിസ്റ്ററെ കാണാനോ ഒരു ചീഫ് മിനിസ്റ്ററെ കാണാനോ എന്തെല്ലാം നിയമങ്ങളുണ്ടല്ലേ, ആ പ്രോട്ടോകോൾസ് ഉണ്ടാവും. അതെല്ലാം നമുക്ക് മനസ്സിലാവും അല്ലെ. അങ്ങനെ ആയിരിക്കുമ്പോൾ ഭഗവാനെ എങ്ങനെ കാണാനാ എളുപ്പത്തിൽ കാണാൻ പറ്റുമോ? ഇല്ല. ഭഗവാന്റെ ധാമത്തിലേക്ക് എത്താൻ പറ്റുമോ? ഇല്ല. നമുക്ക് അർഹത വേണം. നമ്മൾ പറഞ്ഞില്ലേ, ഗീത അധ്യയനത്തിന് പോലും അർഹത വേണം. എന്താണ്, നമ്മൾ ഉറ്റമിത്രനും ഭക്തനും ശിഷ്യനും ആയതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തത് അല്ലെ. അസുരന്മാരും ഉണ്ട്, അവർക്ക് എത്ര പറഞ്ഞാലും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല അവർക്ക്. പക്ഷെ നേരെ മറിച്ച് അർജുനൻ എന്താണ്, ശിഷ്യനായിരുന്നു, ഭക്തനായിരുന്നു, മിത്രനായിരുന്നു. അപ്പൊ നമ്മൾ ഓരോരുത്തരും അതുപോലെ യോഗ്യത നേടിയെടുക്കണം. എങ്കിലേ നമുക്ക് ആ പരമപ്രദം പ്രാപ്തിയാകുള്ളൂ. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് നമുക്ക് എത്താൻ പ്രവേശനം കിട്ടുന്നുള്ളൂ. അപ്പൊ നമുക്ക് അത്രയും
ആധ്യാത്മിക അന്തരീക്ഷത്തിൽ നമ്മൾ അപ്പോ അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. എന്താണ് ഇപ്പൊ ഇവിടെ പറഞ്ഞേ? ശാശ്വതമായ ആനന്ദം. നമ്മൾ എപ്പോഴും പറയാറുണ്ട് അല്ലെ, ശാശ്വതമായ ആനന്ദം വേണം, ആനന്ദം വേണം. അതെവിടെ കിട്ടും? ഈ ദുഃഖാലയത്തിൽ കിട്ടില്ല. ഈ ഭൗതിക പ്രപഞ്ചം ദുഃഖാലയമാണ്, അശാശ്വതമാണ്. അപ്പൊ ഇവിടെ കിട്ടില്ല. അതെവിടെ കിട്ടും? ആനന്ദം ഭഗവാൻ. ഗീത മാതാജി, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി മ്യൂട്ട് ചെയ്യൂ. മാതാജി, ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ അവിടെയാണ് അയാൾ ശാശ്വതമായ ആനന്ദം കിട്ടുന്നത് അയാൾക്ക്. അതാണ് പറയുന്നത്. ശാശ്വതമായ ആനന്ദം എവിടെ കിട്ടും? ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില്. ഇപ്പൊ ഗോപി ചന്ദനത്തിന്റെ ഇത് എന്താ പറയാ, അതിനെ കുറിച്ച് പറയാണ്. ഗോപീചന്ദനം എന്താണ്? ഗോപീചന്ദനം ദ്വാരകയിലെ മണ്ണാണ്. അപ്പൊ ദ്വാരക എല്ലാവർക്കും അറിയാം അല്ലെ. ഏതാണ് ദ്വാരക? ഭഗവാൻ ശ്രീകൃഷ്ണൻ ദ്വാരകാധീശനായിരുന്ന സ്ഥലമാണ് അല്ലെ ദ്വാരക. അപ്പൊ ഭഗവാന്റെ സ്ഥലമാണ് ദ്വാരക. അപ്പൊ അവിടുത്തെ മണ്ണാണ് ഗോപീചന്ദനം. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. അതിന്റെ ഗുണങ്ങൾ പറയാണ്. ഗോപീചന്ദനം എന്താണ്? ഈ ചിത്രത്തിൽ കാണാം. ഇതുപോലെയാണ് ഗോപീചന്ദനം അണിയുന്നത്. നമ്മൾ നെറ്റിയിൽ എങ്ങനെയാണ്? യു ഷേപ്പിൽ. ഇങ്ങനെ യു ഷേപ്പിൽ അണിയുന്നത് എന്താണ്? അത് ഭഗവാന്റെ 2 പാദങ്ങളാണ്. ആ നെറ്റിയിൽ നമ്മൾ അണിയുമ്പോൾ അത് 2 പാദങ്ങളാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ അതിന്റെ താഴെ എന്താണ്? തുളസിയില. തുളസിയിലയുടെ ഷേപ്പിൽ, അതായത് തുളസിയിലയുടെ ആകൃതിയിൽ നമ്മൾ ഒരു ഇല പോലെ ഇലയുടെ ഷേപ്പിൽ നമ്മൾ ചന്ദനം വെക്കുന്നു. എന്താണത്? തുളസിയെ അത് സൂചിപ്പിക്കുകയാണ്. അതായത് ഭഗവാന്റെ പാദങ്ങളിൽ ആരാണ് ഇരിക്കാൻ ഇഷ്ടപ്പെടുക? തുളസി. അതായത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവളാണ് തുളസി. അപ്പൊ ഭഗവാന്റെ 2 പാദങ്ങളും അതിന്റെ അടിയിൽ എന്താണ്? തുളസിയാണ്. അപ്പൊ ഗോപി ചന്ദനം ധരിച്ചാൽ എന്താണ്? ഭൂതപ്രേത പിശാചുകൾ നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്ന ഒരാൾക്ക് എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനാകാൻ കഴിയും. പിന്നെ ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. എന്താണ്? ഗോപീചന്ദനം ധരിക്കുമ്പോൾ ഗംഗാനദിയിലെ സ്നാനം നമുക്ക് ചെയ്യാൻ പറ്റും. എപ്പോഴും പോയി ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈ ചന്ദനം അണിയുമ്പോൾ നമുക്ക് എന്താ കിട്ടുന്നത്? ആ ഫലം കിട്ടാണ്. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം കിട്ടുന്നു. അപ്പൊ 1000 അശ്വമേധ യജ്ഞങ്ങൾ, ഒരു അശ്വമേധത്തിന് എത്ര പുണ്യമുണ്ട്? അപ്പൊ 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലമാണ് ഗോപീചന്ദനം നെറ്റിയിൽ അണിയുമ്പോൾ. ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആരാണോ വിഷ്ണു ഭക്തന്മാര്, അതായത് ആരാണോ നെറ്റിയിലെ ഗോപീചന്ദനം അണിയുന്നത്, അവരെ കാണുമ്പോൾ യമദൂതന്മാര് ദൂരെ പോകും. കാരണം അവർ വരാൻ പറ്റില്ല. അപ്പൊ ഗോപീചന്ദനം ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല. അദ്ദേഹം ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നു. ആരാണോ ഗോപീചന്ദനം അണി, അത് നമ്മൾ കാണിക്കുകയാണ് ഭഗവാനോടുള്ള ആ ഇഷ്ടം. അതായത് ഞാൻ ഭഗവാന്റെ എന്താ പറയാ, ഭഗവാന് നമ്മൾ ആത്മസമർപ്പണം ചെയ്തിരിക്കുകയാണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ് ഭഗവാന്. അതായത് നമുക്ക് ആ ഭഗവാനുള്ള ആ ശരണാഗതി. അപ്പൊ അത്രയും പവിത്രമാണ് ഈ ഗോപീചന്ദനം. ദ്വാരക എവിടെയാണ്? ഗുജറാത്തിലാണ്. അപ്പൊ ദ്വാരകാധീശനായിട്ട് ഭഗവാൻ കൃഷ്ണൻ ഇരുന്നിട്ടുണ്ടല്ലേ. അപ്പൊ അവിടുത്തെ മണ്ണാണിത്. അപ്പൊ അതിന്റെ ആ ഒരു ഗുണങ്ങളാണ് പറയുന്നത്. അത് അണിയുമ്പോഴത്തെ ആ ഒരു എന്താ പറയാ, നമുക്കുള്ള ആ ഉപയോഗപ്പെടുന്ന ആ രീതികൾ എന്താണ്? ഗോപീചാനിമ ഭൂതപ്രേത പിശാചുകൾ വരുന്നില്ല. ഗംഗാജലത്തിൽ കുളിച്ച് ആ ഒരു പുണ്യം കിട്ടുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങളുടെ ആ ഫലം കിട്ടുന്നു. ആ കേൾക്കുന്നത് എന്താ പറയാ, കർമ്മബന്ധനങ്ങളിൽ നിന്ന് നമ്മളെ മുക്തനാക്കുന്നു. യമരാജാവ് അടുത്തേക്ക് വരില്ല. ഭഗവത് ധാമത്തിലേക്ക് നമ്മൾ തിരിച്ചു. ഇതൊക്കെ ഗർഗ സംഹിതയിൽ പറഞ്ഞ കാര്യങ്ങളാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻസ് നോക്കാം. അർജുനൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഏതെല്ലാം ആയിരുന്നു? എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്താണ്? അതിലെ ഫലോദിഷ്ട കർമ്മങ്ങൾ. അതെ, അധ്യാത്മ എന്നാൽ ഫലോദിഷ്ട കർമ്മം. ഭൗതിക പ്രപഞ്ചം എന്താണ്? ദേവന്മാർ എന്താണ്? ആരാണ് യജ്ഞദേവത? എങ്ങനെ കുടികൊള്ളുന്നു? പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, മരണവേളയിൽ ഭഗവാനെ സമീപിക്കും. എങ്ങനെ അറിയാൻ കഴിയും? അതാണ് ചോദിച്ചത്. 3 അത് ഓക്കെ. ചോദ്യത്തിന് ഭഗവാന്റെ ഉത്തരം നൽകുന്ന, ഭഗവാൻ എന്താണ് ഉത്തരം നൽകുന്നത് ഓരോ ചോദ്യത്തിന്? ആത്മാവ് ഇതെന്താണ്? ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ജീവാത്മാവ്. അതെ. പിന്നെ അധ്യാത്മ എന്ന് പറഞ്ഞാൽ ശാശ്വത പ്രകൃതി. പിന്നെ പറഞ്ഞത് ഭൗതിക ശരീരം നിലനിർത്തുന്ന വികാസത്തിലേക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കുന്നു. അതാണ് ഫലോദിഷ്ട കർമ്മങ്ങൾ എന്ന് പറഞ്ഞു ഭഗവാൻ. ഭൗതിക പ്രപഞ്ചം എന്താണ്? പ്രത്യക്ഷ പ്രപഞ്ചം. എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന പ്രത്യക്ഷ പ്രപഞ്ചത്തെ നമ്മൾ അതിഭൂതം. പിന്നെ അതിഭൂതം. പിന്നെ ദൈവം എന്താണ്?
സൂര്യൻ, ചന്ദ്രൻ, ഭഗവാന്റെ വിശ്വരൂപം. വിശ്വരൂപം ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപമാണ് അതിയജ്ഞം, അതിദൈവം. പിന്നെ അതിയജ്ഞം ആരാണ്? എല്ലാവരുടെയും പരമാത്മ രൂപത്തിൽ എല്ലാ ഹൃദയത്തിലും ഭഗവാൻ കഴിയുന്നു. അതിയജ്ഞം ഭഗവാനാണ്, പരമാത്മാവാണ്. അത് എങ്ങനെ കുടികൊള്ളുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനായിട്ട്, എന്താ പറയുക, പരമാത്മാവായിട്ട് കുടികൊള്ളുന്നു. ഓക്കെ, ശരി. ശ്ലോകം 8:8 എന്താണ് ഭഗവാൻ പറയുന്നത്? മാതാജി അതൊന്നും കൂടെ പറഞ്ഞു തരുമോ? രണ്ടാമത്തെ ഏത്? ചോദ്യത്തിന് ഭഗവാൻ നൽകുന്ന ഉത്തരത്തിന്റെ. അതിയജ്ഞം ആരാന്ന് ചോദിച്ചു. അതിയജ്ഞം ഭഗവാൻ തന്നെ. അത് എങ്ങനെയാണ് കുടികൊള്ളുന്നത്? അത് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടാണ് കുടികൊള്ളുന്നത്. പിന്നെ മരണവേളയിൽ എങ്ങനെയാണ് ഓർക്കേണ്ടത് ഭഗവാനെ? നമ്മൾ പറഞ്ഞില്ലേ ആദ്യത്തെ ശ്ലോകം, അന്തകാലേച്ച മാമേവ സ്മരൺ മുക്ത. ആരാണോ മരണവേളയിൽ ഭഗവാനെ ഓർക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും. ആരാണോ മരണവേളയിൽ ഭഗവാനെ ഓർക്കുന്നത് അപ്പൊ അവർക്ക് ഭഗവാനെ സ്മരിക്കുന്നത് അവർക്ക് ഭഗവാനെ പ്രാപിക്കാൻ കഴിയും എന്ന് പറഞ്ഞു. 8:8 എന്താണ് പറയുന്നത് ഭഗവാൻ? വ്യതിചലിക്കാത്ത ഭക്തിയോടെ എന്നെ സ്മരിക്കുകയാണെങ്കിൽ ഭഗവാനെ പ്രാപിക്കുമെന്ന് പറയുന്നത് തന്നെ. അതെ, ദിവ്യോത്തമ പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത് ഭഗവാനെ അവർക്ക് മരണവേളയിൽ ഭഗവാനെ സ്മരിക്കാൻ കഴിയും. പരമപുരുഷനെ അത് കഴിഞ്ഞു അല്ലെ. പരമപുരുഷനെ എങ്ങനെ ധ്യാനിക്കണം എന്നാണ് ഭഗവാൻ 8:9 പറയുന്നത്? സർവജ്ഞനും ആദിപുരുഷനും സർവ നിയന്ത്രണവും അണുവിനേക്കാൾ ചെറുതും സകലത്തിന്റെയും പരിപാലകൻ, എല്ലാത്തിന്റെയും പിതാവ്, സർവജ്ഞൻ, ഈശ്വര പരമകൃഷ്ണൻ, സുഹൃത്ത്, അഭ്യുദയകാംക്ഷി, അണുവിനേക്കാൾ ചെറുതും. അതെ, ഈ രീതിയിൽ നമ്മൾ ഭഗവാനെ ഓർക്കണം. അങ്ങനെയാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. ഭൗതിക ലോകം എന്താണെന്ന് ഭഗവാൻ 8:15 പറയുന്നത്? എന്താണ് ഭൗതിക ലോകം? അസ്ഥിരപൂരവും ദുഃഖപൂർണവുമായ. ദുഃഖപൂർണവും ദുഃഖാലയം അശാശ്വതം എന്ന് പറയും. ദുഃഖാലയം അശാശ്വതം, അതായത് ദുഃഖപൂർണവും അസ്ഥിരവുമാണ്. ശാശ്വതമല്ലാത്തതാണ്, അസ്ഥിരവുമാണ്. പിന്നെ ഭഗവാൻ ധാമത്തിന്റെ പ്രത്യേകതകൾ എന്താണ്? ഭഗവാന്റെ ധാമത്തിന്റെ ചിന്താമണി ധാമം അഭിലാഷങ്ങളും നടത്താം ആത്മാവിന്റെ തലത്തിൽ കൽപ്പവൃക്ഷമെല്ലാം ഉണ്ടാവുന്നില്ല. കൃഷ്ണാവബോധം അഥവാ മുഴുകണം. ഒരിക്കലും പാല് പറ്റാത്ത സുരഭി പശു. അനേകായിരം ലക്ഷ്മിമാരുടെ സേവനം അവിടെയുണ്ട് ഭഗവാൻ. ഭഗവാനെ ഏറ്റെടുത്ത് നിൽക്കുകയാണ്. ഓക്കെ, പരമപദം പ്രാപിക്കാൻ ഭക്തി. ഗോപീചന്ദനം ധരിക്കുന്നതിന്റെ ഗുണങ്ങൾ എന്തെല്ലാണ്? ഭൂതപ്രേത പിശാചുക്കൾ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നവർക്ക് എല്ലാ കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തൻ. ഗോപീചന്ദനം ഗംഗാ നദി സ്നാനം. ഗോപീചന്ദ്രൻ വെച്ച 1000 അശ്വമേധ യജ്ഞങ്ങളുടെ ഫലം. യമരാജൻ വരില്ല. യമരാജാവ് വരില്ല. എല്ലാവർക്കും ധരിക്കാൻ പറ്റുമോ ഈ ഗോപീചന്ദനം? ആണല്ലോ, ആർക്ക് വേണമെങ്കിലും ധരിക്കാം. മാതാജി ഗോപീചന്ദനം ഈ രീതിയിൽ തന്നെ ധരിക്കണം എന്നുണ്ടോ? അങ്ങനെ തന്നെ ധരിക്കാം മാതാജി. ഇനി ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. 1 മിനിറ്റ്, 2 ക്വസ്റ്റ്യനും കൂടി. അധ്യായത്തിന്റെ പേരെന്താണ്? പരമപദപ്രാപ്തി. പരമപദം പ്രാപ്തി. പരമപദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗോലോക വൃന്ദാവന, അതായത് ഭഗവാന്റെ ധാമം. പിന്നെ 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ എന്താണ് ഭഗവാൻ പറയുന്നത്? ഭക്തിയോഗമാണ്. അപ്പൊ ആദ്യം കഴിഞ്ഞത് എന്തായിരുന്നു? നമ്മുടെ കർമ്മയോഗം. കർമ്മയോഗം കഴിഞ്ഞു. ഇപ്പൊ ഭക്തിയോഗമാണ്. ഭക്തിയോഗത്തിലെ 2ാമത്തെ അധ്യായമാണ് ഇന്ന് നമ്മൾ ചെയ്തത്. ഹരേ കൃഷ്ണ. 1 മിനിറ്റ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു.